ദൈവത്തെ ഭക്തിയോടും വിശുദ്ധിയോടും ആരാധിച്ച് അങ്ങയുടെ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കപ്പെട്ട് അങ്ങയുടെ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു വന്നതുപോലെയല്ല, ഏറിയ ദൈവകുരു പ്രാപിച്ച് ഏറിയ ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് അതേ ചൈതന്യം പ്രാപിച്ചവരായി മടങ്ങുവാൻ ദൈവം സഹായിക്കണമേ. ലേഖിയിൽ പെട്ടെന്ന് പിളർന്ന കുഴിയിൽ നിന്ന് പുറപ്പെട്ട വെള്ളം മരണാസന്നായി കിടക്കുന്ന ശിമിശോൻ കുടിച്ചപ്പോൾ അവൻ വീണ്ടും ചൈതന്യമുള്ളവനായി തീർന്നു എന്ന് ഞങ്ങൾ വായിക്കുന്നു. വരുന്ന രാവിലെ ദൈവസന്നിധി വന്ന മുഴുവൻ ദൈവമക്കളും ഒരുപോലെ ചൈതന്യം പ്രാപിച്ചവരായി തീരട്ടെ. ദൈവാത്മാവ് ഓരോരുത്തരും ഇടപെടണമേ. ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങൾ വെളിപ്പെടുത്തണമേ. പാടുന്ന ഞങ്ങളുടെ കൊയറിനായി സ്തോത്രം. ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങൾക്കായി ലൈവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലൈവിൽ കേൾക്കുന്ന സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, സൗരീശ്വരന്മാർ, യൗവനക്കാർ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും കർത്താവ് ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി രാവിലെ ഞങ്ങൾ ഒന്നിച്ച് ജയമെടുക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി കിടത്തി സ്വസ്ഥതയുള്ള വെള്ളത്തെ കുടിപ്പിച്ച് അതേ അങ്ങയുടെ വടിയും കോലും ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങളുടെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് ജയത്തോടെ മടങ്ങുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവേ, മനസ്സ് ക്ഷീണിച്ചു വരുന്നവർ, ശാരീരികമായി ബലഹീനമായി വന്നവരൊക്കെ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിന് സൗഖ്യമായി ബലത്തോടെ മടങ്ങുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം, ഞങ്ങളുടെ യൗവനക്കാർക്കായി സ്തോത്രം, ഞങ്ങളുടെ മാതാപിതാക്കൾക്കായി സ്തോത്രം. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. ഏഴെയും പാദപീഠം താഴ്ത്തുന്നു. ഇന്ന് പോലെ ശുശ്രൂഷയ്ക്കായി വരുന്ന അഭിഷക്തന്മാരെ ഓർക്കുന്നു. വിശേഷാൽ കർത്താവിൻ്റെ തിരുമേശയുടെ മുമ്പിലുണ്ടല്ലോ. എല്ലാം ചന്തമായി ഉചിതമായി ചെയ്യുവാൻ കൃപ ചെയ്യണമേ. എല്ലാം പരിശുദ്ധാത്മാവ് തന്നെ നിയന്ത്രിക്കണമേ. എല്ലാത്തിലും മഹത്വം അങ്ങെടുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുബിന്ദൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയുണ്ടായി കേൾക്കണമേ ഞങ്ങളുടെ നല്ല പിതാവേ. ആമീൻ. നമ്മൾ ചേർന്ന് ഒരുമിച്ച് പാട്ടുപാടി കർത്താവിനെ ആരാധിക്കാൻ പോകുകയാണ്. എല്ലാവരും വളരെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ ആരാധനയ്ക്കായി ഒരുങ്ങുമല്ലോ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ സുരക്ഷിതമായിട്ട് നടത്തിയ ആ നല്ല കർത്താവിനെ നമ്മൾ ആരാധിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് വേണ്ടി ഓരോ ദിവസങ്ങളും നന്മകൾ ചൊരിയുന്ന, അനുഗ്രഹങ്ങൾ തരുന്ന ആ നല്ല കർത്താവിനെ ഇരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ കണ്ണുകളെ അടച്ച് ഹൃദയത്തെ ഏകാഗ്രമാക്കി അല്പസമയങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചാട്ട് അന്യഭാഷകളൊക്കെയും അഭിഷേകം പ്രാപിച്ച ദൈവമക്കള് അന്യഭാഷയിൽ ഹാലലൂയ രക്തതാഴ്ചയ റിഖമാന്ദൽ പ്രൗഢി റിഖമാന അസ്തൽ പ്രൗഢി റിഖമാന. അപ്പ ഞങ്ങൾ അങ്ങനെ ആരാധിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്നു. വായികളെ തുറന്ന് ഉച്ചത്തിൽ കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? അവൻ ചെയ്ത നന്മകള്, അവൻ ചെയ്ത ഉപകാരങ്ങള്, ഹാലലൂയ, നമ്മളെ കാത്തു പരിപാലിച്ച് സൂക്ഷിക്കുന്ന ആ നല്ല കർത്താവിനെ, ആപത്തിലും രോഗത്തിലും അവനാണ് എനിക്ക് അഭയം, എന്നെ കൈവിടാതെ ആ നാഥൻ എൻ്റെ കൂടെ എപ്പോഴുമുണ്ട് എന്നുള്ളൊരുക്കെയും ഒന്ന് ചേർന്ന് ഒന്ന് പാടിയാട്ട്. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ, ആപത്തിലും രോഗത്തിലുമൊക്കെയും അവൻ മാത്രമേ അഭയമുള്ളൂ. ഇന്നലകളിൽ അനുഭവിച്ച ആ നന്മകൾ, ഇന്നലകൾ കർത്താവിനെ രുചിച്ചറിഞ്ഞ ദൈവമക്കളൊക്കെയും സ്തുതിച്ചാട്ട്. ഹല്ലേലൂയ, സ്തോത്രം ജീസസ്. സാധുവെന്നെ കൈവിടാതെ
നാഥനെന്നും നടത്തിയിടുന്നു സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു അന്ത്യത്തോളം ചിരാകാടി അന്ത്യത്തോളം ചിരാകാടി അവൻ കാത്തിടും ധരയിൽ ആപത്തിലും രോഗത്തിലും ആവേ ആപത്തിലും രോഗത്തിലും ആവനാ സാധുവെന്നെ
കണ്ണുനീരിന്റെ താഴ്വരയിൽ ഇരിക്കുമ്പോഴും കരയുന്ന വേളകളിൽ നിൽക്കുമ്പോഴും നാളെ എന്താണെന്ന് അറിയാത്തൊരവസ്ഥ എത്തുമ്പോഴും കൈവിടാതെ ആ നല്ല കർത്തൻ അവൻ കണ്ണുനീരിനെ തുടച്ച് നമ്മുടെ വലങ്കരം ചേർത്ത് പിടിച്ച് തൻ്റെ മാർവോടണയ്ക്കുന്ന ആ നല്ല കർത്താവിനെ നമുക്കിന്ന് പകലൊന്ന് ആരാധിക്കാം. ഹല്ലേലൂയ. കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും എന്നുള്ള പാട്ട് നമുക്ക് ചേർന്ന് പാടാം. ഹല്ലേലൂയ. സ്തുതി നീരക്കുന്നു ചെറ്റിൽ നിന്ന് എന്നെ നീ വീണ്ടെടൂ. താതിനാൽ സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസ്സിൽ നാളെല്ലാം തന്നിയോടാടി വണങ്ങും. ആമേൻ. സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസ്സിൽ നാളെല്ലാം തന്നിയോടാടി വണങ്ങും. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്ര. നിശ്ചയം എൻ വീരുനേനിക്ക് ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകില്ല. പ്രാപിക്കും അന്നോ ഞാൻ രാജൻ കയ്യിൽ നിന്ന് ദൂതന്മാരുടെ മധ്യത്തിൽ. ആമേൻ. പ്രാപിക്കോ അന്നോ ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. കുഞ്ഞാട്ടി കുഞ്ഞാട്ടി തീരു കൊണ്ടാ.
ോടാടി വണങ്ങും ആരോഗരാമ സിയോനിൽ ഞാൻ വേഗം ചേർന്നിടും എൻ പ്രേശമാകെ നീങ്ങിപ്പോ വീടേത്തുമ്പോൾ മനോഹരമ ആരോഗരാമ സിയോനിൽ ഞാൻ വേഗം ചേർന്നിടോ എൻ പ്രേശമാകെ നീങ്ങിപ്പോ ആനന്ദം കൂടിടും സാനന്ദം പാടിടും ശ്രീ യേശു രാജൻ മുൻപാകെ കുഞ്ഞാട്ടി തീരു ോടാടി വണങ്ങും ആർപ്പോടു നിന്നെ പോഷിക്കും ഈ സിയോൻ യാത്ര മുൻപോട്ടു തന്നെ ഓടുന്നു എൻ തീരു നീരായി ആർപ്പോടാർപ്പോടു നിന്നെ പോഷിക്കും ഈ സിയോൻ യാത്ര
ചോദിക്കൂ ആയുസിൻ നാളെല്ലാം നന്ദിയോട് അടി വണങ്ങും ആർക്കോടു നിന്നെ ഘോഷിക്കും ഈ സിയോൻ യാത്ര മുൻപോട്ടു തന്നെ ഓടുന്നു എൻ പേരു നീരായി ആമേൻ ഘോഷിക്കും ഈ സിയോൻ യാത്ര എന്നേരോദേനിക്ക് ശത്രുക്കേടാരുമേ കൊണ്ടുപോകില്ല പ്രാപിക്കോ വന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നു ദൂതന്മാരുടെ മകത് ആമേ പ്രാപിക്കോ വന്നു ഞാൻ രാജൻ കയ്യിൽ നിന്ന് ദൂതന്മാരുടെ മകത് എൻ ഭാഗ്യകാലം ഓർക്കുമ്പോൾ രക്തത്തിൽ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി അവൻ രക്തത്തിൽ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി കുഞ്ഞാട്ടിൽ രക്തത്താൽ ഞാൻ ശുദ്ധനാൽ തീർന്നു താൻ ചാങ്കിലെ ശുദ്ധ രക്തത്താൽ ഞാൻ ജയം പാടിയിടും കുഞ്ഞാട്ടിൽ ആയുസിൻ നാളെല്ലാം നന്ദിയോട് അടി വണങ്ങും ഓ ചോദിക്കൂ അങ്ങേ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോട് അടി വണങ്ങും ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു യേശു ക്രിസ്തു ജീവിക്കുന്നു പരലോകത്ത് ജീവിക്കുന്നു ആമേൻ യേശു ക്രിസ്തു ജീവിക്കുന്നു പരലോകത്ത് ജീവിക്കുന്നു ഇഹലോകത്ത് താരിനി വേഗം വരും രാജരാജവാടിടുവാൻ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു എന്നെ ജീവിക്കുന്നായതിനാൽ ഞാനും എന്തേക്കും ജീവിക്കയാമേനെന്നെ ജീവിക്കുന്നായതിനാൽ ഞാനും എന്തേക്കും ജീവിക്കയാ ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതമിൽ എനിക്കെല്ലാം എന്റെ ശുഭത്രേ ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ആമേൻ കൊല്ലുന്ന മരണത്തിൽ പോരതര വിഷപ്പല്ലു തകർക്കതാകയാ ആമേൻ കൊല്ലുന്ന മരണത്തിൽ പോരതര വിഷപ്പല്ലു തകർക്കതാകയാ ഇനി വെല്ലോ ഭയമെന്ന മൃത്യുവിനെ നമ്മൾ വെല്ലോ വിളിക്കുകയാ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ആമേൻ മന്ദിരല്ലേ നിത്യവാസമൻ യേശുവിൻ മുന്നിൽ മഹത്വത്തിനാ ആമേൻ മന്ദിരല്ലേ നിത്യവാസമൻ യേശുവിൻ മുന്നിൽ മഹത്വത്തിനാ ഇനി വെണ്ണീല വീട്ടിൽ ചെന്നിട്ടുള്ള നാളുകളെന്നെ ഞാൻ പാർത്തിടുന്നു ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ആ ഹല്ലേലൂയ ജയം ഹല്ലേലൂയ യേശു കർത്താവു ജീവിക്കുന്നു ആ ഹല്ലേലൂയ
കർത്താവു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ജയം ഹല്ലേലൂയാ, യേശു കർത്താവു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ജയം ഹല്ലേലൂയാ, യേശു കർത്താവു ജീവിക്കുന്നു. കവിഞ്ഞാർ ദ്രവാനും
വിധവയ്ക്കു കാന്തേനും സാധുവിനാപ്പവും എല്ലാവർക്കുമെല്ലാമൻ കർത്താവത്രെ. ഓ വിധവയ്ക്കു കാന്തേനും സാധു നമ്മുടെ കണ്ണുകൾ അടച്ച് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ സഭായോഗത്തിന്റെ അനുഗ്രഹത്തിനായി, തുടർന്നുള്ള ശുശ്രൂഷകളുടെ അനുഗ്രഹത്തിനായി, ദൈവത്തിന്റെ അഭിഷക്തന്മാരിലൂടെ ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടേണ്ടതിനായി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുമേശയും നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഏറിയ ഭയത്തോടും ഭക്തിയോടും വിശുദ്ധിയോടും തിരുമേശയിലേക്ക് പങ്കാളികളാകുവാൻ നമ്മെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. എല്ലാവരും ഒരുമിച്ചൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. ആരും കണ്ണടച്ച് മൗനമായിരിക്കാതെ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പ്രാർത്ഥന ഉയരട്ടെ. ഹല്ലേലൂയ. അഗ്നിജാലകത്തെ കണ്ണുള്ളവനും മാറത്ത് പൊൻകച്ച കെട്ടിയവനും ഉലയിൽ ഊതിപ്പഴിപ്പിച്ച വെള്ളോട് സദൃശ്യമായ കാലുള്ളവനും നിലയങ്കി ധരിച്ചവനും നിലവിളക്കട നടുവിലുലാവുന്നവനും ഏഴ് പൊന്നക്ഷത്രങ്ങൾ വലങ്കരങ്ങളിൽ വഹിച്ചിരിക്കുന്നവനുമായ മഹാദൈവം നമ്മുടെ നടുവിലുണ്ട്. ഓ ഹല്ലേലൂയ. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ, ആരും മൗനമായിരിക്കാതെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബില്ലിച്ചാൻ്റെ അവിടുത്തെ ഓമനമ്മ എഴുന്നേറ്റ് മൈക്കിലൂടെ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കും. അയിരുക്കുടി രായിച്ചാനും എഴുന്നേറ്റ് ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുമല്ലോ. സ്തോത്രം സ്തോത്രം സ്തോത്രം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനാട്ടടിയങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഒരു പ്രഭാതം കൂടി കർത്താവേ സഭയാമടിയങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ ആരാധിപ്പാൻ തക്കണം. ഞങ്ങൾക്ക് വേണ്ടി ജീവനെ നൽകി തന്ന, അവസാന തുള്ളി രക്തം വരെ ഞങ്ങൾക്ക് ഊറ്റി തന്ന സ്നേഹനിധിയായി ഞങ്ങളുടെ ദൈവത്തിൻ്റെ മുൻപിൽ കർത്താവേ പാദവിടെ കടന്നു വന്ന് സഭയായിട്ട് അങ്ങേ ആരാധിപ്പാൻ തക്കണം. ലഭിച്ച നല്ല സമയത്തായിട്ട് അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളായിരുന്ന സ്ഥാനങ്ങളൊക്കെയും എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ, യഹോവ നല്ലവെന്ന് രുചിച്ചറിയുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ച കൃപയ്ക്കായി നന്ദിയോട് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. നന്ദിയുള്ള ആദരത്തോടെ, നന്ദിയുള്ള ഹൃദയത്തോടെ അപ്പൻ്റെ പാദപീഠത്തിൽ കടന്നു വന്നങ്ങ് ആരാധിക്കുമ്പോൾ കർത്താവേ സ്തോത്ര സ്തോത്ര സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദൈവം, ഇന്നുവരെയും ഉണർന്ന് ഞങ്ങളെ നടത്തി പരിപാലിച്ചു ദൈവമേ സ്തോത്ര. പെരുമക്കൾ കരുണ തോന്നു പോലെ യഹോവയ്ക്കിന്റെ ഭക്തന്മാരോട് കരുണ തോന്നി. ഇതുവരെ ഞങ്ങളെ നടത്തിയ നല്ല പിതാവിന്റെ പാദപീഠത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളോട് കർത്താവ് ഹൃദ്യമായി സംസാരിക്കുമാറാകണമേ, ഞങ്ങളോട് ഇടപെടുമാറാകണമേ. ദൈവശബ്ദം കേട്ട് ബലപ്പെടുവാൻ തക്കണം. കർത്താവേ സ്തോത്ര സ്തോത്രം. ഈ മരുഭൂമി യാത്ര സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവകൃപയോടെ ആയിരിക്കാൻ, ഭയഭക്തിയോടെ ഞങ്ങളുടെ ജീവിതം കഴിപ്പാൻ ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകി തരുമാറാകണമേ. അങ്ങടെ പാത വീടും ഞങ്ങളെ ഏൽപ്പിക്കുക. സഭയാം കൂടാരങ്ങളെല്ലാം ദൈവരങ്ങൾ ഏൽപ്പിക്കുന്ന കർത്താവേ, എത്രത്തോളം ഞങ്ങളെ നടത്തി പരിപാലിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിച്ചു, ഞങ്ങൾക്ക് ആവശ്യമായി വചനം നൽകി തന്നു. കർത്താവെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ചു, അഭിഷേകത്താൽ ഞങ്ങൾ ഇന്നുവരെയും നടത്തിയിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ദൈവദാസനെ കുടുംബമായിട്ട് ഏൽപ്പിക്കുന്നു. ദൈവമേ സ്തോത്രങ്ങൾക്ക് ആവശ്യമായി വചനം തന്ന് ഇതുവരെ ദൈവമേ ഞങ്ങളെ പരിപാലിച്ച ദൈവകൃപയ്ക്കായി നന്ദിയോടെ വാഴ്ത്തുന്നു. മമ്മിക്കായി സ്തോത്രം, കുഞ്ഞുങ്ങൾക്കായിട്ട് സ്തോത്രം, സഭയാം
കുടുംബങ്ങളെല്ലാം ദൈവകരങ്ങൾ ഏൽപ്പിക്കുക. സ്വദേശത്തും വിദേശത്തും ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗത്തിലും പ്രയാസത്തിലും ക്ഷീണത്തിലും രോഗക്കിടക്കയിലും ആയിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവെ, കിടക്കിയ ആർക്കും കർത്താവെ ഭാരമകാതോണം. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവമേ സമാധാനമായി കർത്താവെ ആയിരിക്കാൻ ദൈവം എല്ലാവരെ സഹായിക്കണമേ. ഇന്നൽക്കാലം അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനം കേൾക്കുവാൻ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ ഹല്ലേലൂയ ദൈവമേ സ്വതന്ത്ര വചനം കേട്ട് ബലപ്പെടുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ് ഞങ്ങളെ ഇതുവരെ നടത്തിയത്. കർത്താവെ, വചനമാ ഞങ്ങളെ ബലപ്പെടുത്തിയത്, ഞങ്ങളെ കഷ്ടത ഞങ്ങളോട് കൂടെ ഇരുന്നത്. തിരുവചനം മാത്രമാപ്പാ, മനുഷ്യ ശബ്ദമല്ല ദൈവമേ, മനുഷ്യ ബലമല്ല ഞങ്ങൾക്ക്. കർത്താവെ, ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ച് ദൈവം ഞങ്ങളെ ഇതുവരെ നടത്തിയപ്പാ. രീഖാ മനാ ദരാദീബ രേഖേ മനാ ദീബാ റോ ജീവൻ സന്ദരാദീകാര റബൽ പൗദാ റോഖേനാ ദാരാ ഇവൽ ഫാദോറോജി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളോട് സംസാരിക്കണമേ. ഇന്നുവൽക്കാലം കടന്നു വന്നിരിക്കുന്ന ഓരോ ഹൃദയങ്ങളെ കർത്താവ് അറിയുമാറാകണമേ. ഭാരമുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്, രോഗാവസ്ഥയിലായിരിക്കുന്നവരുണ്ട്. ദൈവം അവരോട് സംസാരിക്കണമേ. എന്റെ അപ്പന്റെ ശബ്ദം കേട്ട് ബലപ്പെടുവാൻ ദൈവശബ്ദം കേൾപ്പിച്ച് ബലപ്പെടുത്തണമേ. ഞങ്ങളെ ബന്ധി അവിടുന്ന് അയച്ചിരിക്കുന്ന ദൈവദാസന്മാർക്കായി സ്തോത്രം. കർത്താവേ സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിലാൽ നിറഞ്ഞ് അടികളോട് വചനം സംസാരിപ്പാൻ അത് ഏറ്റെടുത്ത് ബലം പ്രാപിപ്പാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ സ്തോത്രം. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും അക്കമിട്ട് കർത്താവ് മറുപടി തന്ന് ഞങ്ങളെ കർത്താവേ സ്തോത്രം ദേശത്ത് മാനിക്കുമാറാകണമേ. ഞങ്ങളായിരിക്കുന്ന ദേശത്തെ അവിടുന്ന് അടുത്ത ദിവസം ഏൽപ്പിക്കുക. കർത്താവേ സ്തോത്ര സ്തോത്രം. ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ പാർക്കുന്ന ദേശത്ത് ഒരു ജീവിതം പോലും നഷ്ടമായി പോകാതെ ആരാധിക്കുമ്പോൾ കർത്താവേ സ്തോത്ര. കുഞ്ഞുങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അവർക്ക് ഒരു വിടുതലായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുമാറാകണമേ. ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം ദൈവമേ സ്തോത്ര സ്തോത്രം. ദൈവമേ അത്യന്ത ശക്തി കർത്താവേ സ്തോത്ര. ഞങ്ങളെ ഞങ്ങളുടെ തലമുറകൾ ഒരുപോലെ വെളിപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും നയിക്കുവാൻ കർത്താവേ ദുഷ്ടന്റെ കൂട്ടുകെട്ടിലാകപ്പെടാതെ വേണം. ദൈവമേ ട്രാപ്പിലാകപ്പെടാതെ വേണം. ഞങ്ങളെ വൈദങ്ങളെ പരിപാലിക്കണം. ദൈവത്തിന്റെ കരങ്ങളോട്ട് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകി തരുമാറാകണം. ഞങ്ങളെ ബലപ്പെടുത്തേണം, ഞങ്ങളെ ശക്തീകരിക്കണം. ഇന്നുവൽക്കാലം നല്ല സാക്ഷ്യങ്ങളെ, നല്ല തിരുവചനം കർത്താവ് ഇതെല്ലാം ലഭിച്ച് എന്റെ അപ്പനെ മഹത്വപ്പെടുത്തുവാൻ തിരുമേശിൽ നിന്ന് വിശിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കണം. അപ്പന്റെ പാതിവിടെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിനെ നാമത്തിലപേക്ഷിക്കുന്നു. കൃപയുണ്ടായി കേൾക്കുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. കൃപ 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 കൃപ. ഓ കൃപ കൃപ കൃപ. പ്രൈസ് ദി ലോർഡ്. അടിയങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ പിതാവേ, സഭയായിട്ട് നീ ഞായറാഴ്ചയുടെ രാവിലെ സമയത്ത് എൻ്റെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ആരാധിപ്പാൻ കടന്നിരുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ സഹായിച്ച വലിയ ഭാഗ്യ പദവി ഓർത്ത് നന്ദിയോടെ സ്തോത്രം സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ ലോകത്തിൽ ജീവിച്ചെന്നുള്ളതല്ല, എൻ്റെ കർത്താവിൻ്റെ സന്നിധി എത്രമാത്രം ഞങ്ങൾ ആയിരിക്കുന്നുള്ളത് ആകയാൽ എൻ്റെ കർത്താവ് ഇത്ര വലിയൊരു പദവി തന്നു ഓർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അപ്പം ചാ ആയിരം ആയിരങ്ങൾ എന്റെ കർത്താവിനെ ആരാധിക്കാൻ വയ്യാതെ വിഷമത്തിൽ ഭാരത്തിലായിരിക്കുമ്പോൾ ദൈവമേ, വടക്കേന്ത്യയുടെ പല ഭാഗങ്ങളിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കർത്താവേ അനേക ദൈവദാസന്മാര് വേലയ്ക്ക് വേണ്ടി പോയി കഷ്ടവും ദുഃഖവും നിന്നയും പരിഹാസവും അടിയും കർത്താവേ ജയിൽവാസവും ഒക്കെ അനുഭവിക്കുന്ന ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കർത്താവേ എൻ്റെ ദൈവമേ, എൻ്റെ ദാസന്മാരെ അനുഗ്രഹിക്കണേ. അവരെ ഉപദ്രവിക്കുന്നവർക്കൊരു മാനസാധന കൊടുക്കണേ. കർത്താവേ, ഈ ജീവനുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതിന് എന്താ കുറവെന്നുള്ള തെറ്റുകൾ അവർ മനസ്സിലാക്കി അവരും യേശുവിനെ അറിയുവാൻ കർത്താവ് കുറവ് ചെയ്യുമാറാകണമേ എന്ന് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അപ്പച്ചാ ഇങ്ങനെ സന്ദർഭം പോയാൽ ഈ കേരളത്തിലും എന്താ സംഭവിക്കുന്നത് ഞങ്ങൾ ഭയപ്പെടുന്നു. കർത്താവേ, ഇന്നുവരെയും എൻ്റെ കർത്താവിനെ സത്യത്തിൽ ആത്മാവ് ആരാധിപ്പാൻ ഞങ്ങൾക്ക് സാധ്യത തന്ന ഓർത്ത് സ്തോത്രം. കർത്താവേ, ആരും ഞങ്ങൾക്ക് തടസ്സമായി തീരുവാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തെ ഞങ്ങളുടെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കും. അതാണ് ഞങ്ങളുടെ ആഗ്രഹം, അതാണ് ഞങ്ങളുടെ ജീവിതം, അതാണ് ഞങ്ങളുടെ വിശ്വാസം, അതാണ് കർത്താവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളത് മാത്രമാണല്ലോ. കർത്താവേ, അങ്ങനെ വിശുദ്ധിയോട് ജീവിപ്പാൻ എൻ്റെ കർത്താവിനെ പ്രസാദിപ്പിച്ച് ജീവിപ്പാൻ കൃതരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു
സാധാരണ ആരാധന അല്ല കർത്താവേ. ജീവനും സത്യത്തോടും ആരാധിപ്പെന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം. ഈ സഭയെ കർത്താവ് ഇത്രത്തോളം അനുഗ്രഹിച്ചതോർത്ത് സ്തോത്രം കർത്താവേ. ഈ സഭയുടെ എല്ലാ ദൈവമക്കൾക്കായിട്ട് സ്തോത്രം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് സ്തോത്രം, ഞങ്ങളുടെ പ്രായമുള്ളവർക്കായിട്ട് സ്തോത്രം, യൗവനക്കാർക്കായിട്ട് സ്തോത്രം. അവരെല്ലാം ആയിരിക്കുന്ന സ്ഥാനത്തിൻ്റെ കർത്താവിൻ്റെ കരുണയും കൃപയും നടത്തുന്ന ദൈവത്തിൻ്റെ കരുണയോർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. അപ്പം ഇന്ന് കടന്നു നിന്നിരിക്കുന്ന എല്ലാ ദിനമക്കളെയും അനുഗ്രഹിക്കണേ കർത്താവേ. രോഗത്തോട് ദുഃഖത്തോട് ആയിക്കുന്നവരുണ്ട്, സാമ്പത്തികമായ പ്രയാസമുള്ളവരുണ്ട്, മറ്റ് ബുദ്ധിമുട്ടുകൾ വേദനകൾ മറ്റൊരു മനുഷ്യരോട് പറയാൻ വയ്യാത്തവണ്ണം ഹൃദയം നിറഞ്ഞിരിക്കുന്ന അനേകരുണ്ട് എൻ്റെ കർത്താവേ. എൻ്റെ ദൈവത്തോട് ഞങ്ങൾ പറയുന്നു, എൻ്റെ കർത്താവിനും വടുവരിയും ഞങ്ങൾക്ക് വിടുതലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലോകത്തിൽ ആർക്കും കഴിവില്ലാത്ത എൻ്റെ കർത്താവ് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നന്ദിയോട് സ്തോത്രം കർത്താവേ. അത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ അനുഭവമാണ് എൻ്റെ കർത്താവേ. എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വന്നത് അനുഗ്രഹിക്കപ്പെട്ട് പോകാനാണല്ല കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഞങ്ങളുടെ കൃപയിൽ തന്നെ ജീവിപ്പാൻ സഹായിക്കണമേ. എൻ്റെ യേശുവിൻ്റെ സാന്നിധ്യമില്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിടത്തും ഒന്നും നടക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിലല്ല എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദേവദാസനെ കുടുംബമായിട്ട് അനുഗ്രഹിക്കണമേ. കൊടുത്തിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. ശക്തിപ്പെടുത്തണേ, ബലപ്പെടുത്തണമേ, വനത്തിൽ ധനസരിപ്പാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന രണ്ട് പാസ്റ്റർമാരെ ഓർത്ത് നീയോട് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദിനമക്കളെ ആയിരുന്ന സ്ഥാനത്ത് കർത്താവ് കരം പിടിച്ച് നടത്തിയതോർത്ത് സ്തോത്രം. ഇന്ന് അവരുടെ വായിൽ നിന്ന് ഞങ്ങൾ അനുഗ്രഹിക്കേണ്ട സുവിശേഷം കേൾക്കുവാൻ കർത്താവ് സഹായിക്കണമോ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന അറിയുന്നത്, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന അറിയുന്നത്, ഞങ്ങളെ അറിയുന്നത് എൻ്റെ യേശുവല്ല ഞങ്ങൾക്ക് ആരുമില്ല കർത്താവേ. ദൈവമക്കളിൽ നിന്ന് ദൈവദാസന്മാരിൽ നിന്ന് ഞങ്ങൾക്ക് അനുഗ്രഹിക്കേണ്ട വചനം തന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നടത്തിയ വിധങ്ങളെ ഓർത്ത് സ്തോത്രം സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എല്ലാം ഞങ്ങളുടെ ജീവിതവും പ്രവൃത്തിയും എല്ലാം എൻ്റെ കർത്താവ് പ്രസാദമായിരിക്കുവാൻ സഹായിക്കണേ. എൻ്റെ അപ്പത്തിന് ഇഷ്ടമില്ലാത്ത ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെയും മറ്റ് അന്യരാജ്യങ്ങളൊക്കെ ആണല്ലോ അവിടെയൊക്കെയും കർത്താവിൻ്റെ കുറവിൽ പൂഞ്ഞുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യങ്ങൾ പലതുണ്ട് കർത്താവേ. ഞങ്ങളെക്കാൾ അധികമായി എൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് ഇതുവരെയും പ്രവർത്തി ഇനിയും പ്രവർത്തിപ്പാൻ മതിയായ ദൈവമാകിയാൽ സ്തോത്രം കർത്താവേ. ഞങ്ങൾ മുറ്റമായിട്ട് സമർപ്പിക്കുന്നു. വിശുദ്ധിയോടെ കർത്താവിന് ആരാധിപ്പാന്, ആത്മതലവോടെ ആരാധിപ്പാന് സ്തുതിപ്പാക്കുന്നതാണ് കർത്താവേ. തിരുമേശ്വരുണ്ടല്ലോ കർത്താവേ, ഞങ്ങൾക്ക് തിരുമേശ്വരം എടുക്കാനുള്ള ഭാഗ്യം തന്നോർത്ത് സ്തോത്രം കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ കൂടി പക്ഷിപ്പാൻ തന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം. വിശുദ്ധിയുടെ പാകൃതരുടെ കർത്താവേ, എല്ലാ നന്മ അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. സഭയെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ വന്ന പോലല്ല അനുഗ്രഹിക്കൊണ്ട് തിരിച്ചു പോകാൻ കർത്താവ് കൃപയമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു കർത്താവിനെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, കൃപകൾക്ക് പറാകണമേ. ആമേൻ. നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേട്ടതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. രാവിലെ കടന്നു വന്ന വളരെ ബഹുമാനരായ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, യൗവനക്കാർ, കുഞ്ഞുങ്ങൾ, വിശേഷാൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ നടുവിലായിരിക്കുന്ന കർത്താവിൽ വളരെ ബഹുമാനായ പാസ്റ്റർ ജോയ് തോമസ് അവറുകൾ, തൻ്റെ കുടുംബം ബിൻസി സിസ്റ്റർ, കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ അലക്സ് അവറുകൾ, തൻ്റെ കുടുംബം ഹേമ സിസ്റ്റർ, ലൈവ് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. നമുക്ക് ദൈവസനരിൽ ഇരുന്നിട്ട് 61-ാം സങ്കീർത്തനം പാടി ഒരുമിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. 61-ാം സങ്കീർത്തനം. സാബു മുൻപോട്ട് വന്ന് സങ്കീർത്തന വായനയിൽ നമ്മെ ഇപ്പോൾ സഹായിക്കുമല്ലോ. അറുപത്തി ഒന്നാം സങ്കീർത്തനം നോക്ക് വാക്യം പ്രതിവാക്യമായിട്ട് വായിക്കും. ദൈവമേ, എൻ്റെ നിലവിൽ കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. നീ എനിക്ക് സങ്കേതവും ശത്രുവിന്റെ നേരെ ഉറപ്പുള്ള ഗോവനുമായിരിക്കുന്നുവല്ലോ. ദൈവമേ, നീ എൻ്റെ നേർച്ചകളെ കേട്ടു, നിന്റെ നാമത്തെ ഭയപ്പെടുന്നവരുടെ അവകാശം എനിക്ക് തന്നുമിരിക്കുന്നു. അവസാന രണ്ടു വാക്യം ചേർന്ന് വായിക്കാം. അവൻ എന്നേക്കും ദൈവസ്ഥലിൽ വസിക്കും, അവനെ പരിപാലിക്കണം, ദൈവം വിശ്വസനം കൽപ്പിക്കണമേ. അങ്ങനെ ഞാൻ തിരുനാമത്തെ എന്നേക്കും കീർത്തിക്കുകയും എന്റെ നേർച്ചകളെ നാൾ തോറും കഴിക്കുകയും ചെയ്യും.
നമ്മുടെ കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുമല്ലോ. എല്ലാവരും ശബ്ദമുയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. എൻ കണ്ണുകളുയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ നിന്ദയ്ക്കായി. എൻ കണ്ണുകളുയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ നിന്ദയ്ക്കായി. എന്നിയാൽ തീരാ നന്മകൾ തന്നു എന്നെ അനുഗ്രഹിക്കും. എന്നിയാൽ തീരാ നന്മകൾ തന്നു എന്നെ അനുഗ്രഹിക്കും. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ ശുശ്രൂഷകൾക്കായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ കർത്തൃമേശ ഉൾപ്പെടെ എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹമാകുവാൻ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ കീച്ചരിലെ രായിച്ചാൻ പരസ്യമായി പ്രാർത്ഥിക്കുന്നു.
വീണ്ടും ഒരു പ്രാവശ്യം കർത്താവ് തിരുസന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്ത് വരുന്നു. കർത്താവിനെ സഹായിച്ചുള്ള പാടുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയും കർത്താവ് ഞങ്ങൾക്കായി സ്തോത്രം. കർത്താവ് വിശ്വാസ കർത്താവേ, ഇന്ന് ഇപ്പോൾ വായിച്ചതായ സങ്കീർത്തന ഭാഗത്തിനായി സ്തോത്രം കർത്താവേ. അതിൽ കൂടെ കർത്താവേ, കർത്താവിൻ്റെ ദാസനിൽ കൂടെ ഞങ്ങൾക്ക് നല്ല വചനങ്ങൾ പറ്റുവാൻ കർത്താവിൻ്റെ ദാസനൊക്കെ നാവോടും വായോടും കൂടിയിരിക്കണമേ കർത്താവേ. ഹാലലിയ വചനത്തിൻ്റെ മർമ്മങ്ങളെ ഞങ്ങൾ ഗ്രഹിക്കാനുള്ള ശക്തിയും ബലവും ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലപ്പെടുത്തണമേ നന്ദിയോടെ സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ മുമ്പിലുള്ള കർത്തൃമേശയ്ക്കായി സ്വന്തം അത് ഏറ്റവും അനുഗ്രഹമായി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷിഫലം പ്രാപിച്ചു കർത്താവേ, വന്നതിലധികമായ ശക്തിയോടെ ഞങ്ങൾ മടങ്ങിപ്പോകാൻ കർത്താവ് സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭയം കൂടെ അങ്ങനെയൊക്കെ സമർപ്പിക്കുന്നു. പ്രാർത്ഥനയുടേതായി സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെയും ആമീൻ. എല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാമല്ലോ. രാവിലെ കർത്താവിൻ്റെ തിരുമേശയ്ക്കായി നാം ഒരുങ്ങുകയാണ്. തിരുമേശ ശുശ്രൂഷ കഴിഞ്ഞ ശേഷം അഭിഷിക്തന്മാർ ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കും. ഒടുവിലായി പാട്ടുപാടി സ്തോത്ര വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥനയോടും ആശീർവാദത്തോടും നമ്മൾ മടങ്ങിപ്പോകും. എല്ലാവരും പ്രാർത്ഥനയോടെ ദൈവസ്ഥൻ്റെ ഐരിപ്പാൻ സ്നേഹത്തോടെ ഓർപ്പിക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട രണ്ട് അഭിഷിക്തന്മാരെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള പരിചയമൊക്കെ എന്താണെന്ന് അവർ പിന്നെ അവരുടെ സാക്ഷ്യത്തിൽ പറഞ്ഞുകൊള്ളും. ഈ കാലഘട്ടത്തിൽ ദൈവം ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ദൈവവൃത്യന്മാരെ ഇന്ന് പകൽ നമ്മുടെ മധ്യേ ദൈവം ഉപയോഗിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. കർത്താവിൻ്റെ കാൽവറി മരണത്തിന് തൊട്ട് മുമ്പുള്ള ലാസ്റ്റ് സൺഡേ ആയിട്ട് ലോക ക്രൈസ്തവ സമൂഹം ആരാധിക്കുന്ന ഒരു ദിവസമാണിത്. ഒരിക്കലും പള്ളിയിൽ പോകാത്തവരൊക്കെ പള്ളിയിൽ പോവുകയും രാവിലെ മുതൽ പെസഹായെക്കുറിച്ചും ഓശാന ഞായറാഴ്ചയെക്കുറിച്ചും ഒക്കെ അവർ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന അവസരമാണ്. നാഭേർപ്പെട്ട ദൈവമക്കളായ നമ്മൾ എല്ലാ ഞായറാഴ്ചയും കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെയും കർത്താവിൻ്റെ കൃപകളെയും ഓർത്ത് ധ്യാനിക്കുന്നവരാണ്. ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുമേശ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. കർത്താവ് തന്നിരിക്കുന്ന ഏറ്റവും ശക്തമേറിയ ഉപദേശമാണ്. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്നുള്ളത്. കർത്താവിൻ്റെ തിരുവേശ നടക്കുന്നതിന് 3 ദിവസം മുമ്പ് വ്യാഴാഴ്ച രാത്രിയിൽ ഈ കൽപ്പന ജനത്തിനെ കൊടുക്കുന്നതിന് തൊട്ട് 3 ദിവസം മുമ്പ് കർത്താവ് മാറ്റിക്കെട്ടിയിരുന്ന കരുതക്കുട്ടിപ്പുറത്ത് കയറി യെരുശലേമിലേക്ക് വരികയും ദാവീദ് പുത്രൻ ഓശന്ന എന്ന മഹോന്നതമായ പാട്ടുപാടി ഇസ്രായേൽ മക്കൾ മൊത്തം കരുതക്കുട്ടിപ്പുറത്ത് എഴുന്നള്ളി വരുന്ന യേശുവിനെ മഹത്വപ്പെടുത്തുകയും യേശു ദേവാലയത്തിൽ വന്ന ദേവാലയം മുഴുവൻ ശുദ്ധീകരിച്ചു. അടുത്ത 3 ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കുവാൻ പോകുന്ന തൻ്റെ ദേഹവും തൻ്റെ രക്തവുമാകുന്ന താൻ വരുവോളം നാം ആചരിക്കേണ്ട വലിയ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പേ ആലയത്തിൽ ഒരു വലിയ ശുദ്ധീകരണം. പ്രൈസ് ദി ലോർഡ്. നേരെ വന്ന് വ്യാഴാഴ്ച രാത്രിയിൽ അപ്പമെടുത്ത് വാഴ്ത്തുകയല്ലായിരുന്നു. അതിനു മുമ്പേ പുറത്താക്കേണ്ടതിനെല്ലാം കർത്താവ് പുറത്താക്കി. പുറത്തു പോകാൻ മടിച്ചതിനെയൊക്കെ ചാട്ടവാറെടുത്തു. കർത്താവ് പറഞ്ഞ് അധികാരത്തോടെ കൽപ്പിച്ചു. പൊൻവാണിപ്പക്കാരെയും പ്രാവുകളെയും ആടുകളെയും വിൽക്കുന്നവരെയും ഉൾപ്പെടെ എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്നതിന് തടസ്സമായി നിന്നതിനെയെല്ലാം കർത്താവ് ആട്ടിപ്പുറത്താക്കി ശുദ്ധീകരിച്ച ശേഷമാണ് അതിപ്രധാനപ്പെട്ട ഉപദേശങ്ങൾ. മത്തായി 22, 23, 24, 25, 26 അധ്യായങ്ങൾ വരെയുള്ള കർത്താവിൻ്റെ മടങ്ങിവരവും അതിനോടനുബന്ധിച്ചുള്ള കൃത്യമായ പ്രവചനങ്ങളെല്ലാം നടത്തുന്നതിന് തൊട്ട് മുമ്പേ കർത്താവ് ഒരു വലിയ ശുദ്ധീകരണം വരുത്തി. നാം എല്ലാ കർത്തൃമേശയിലും നിരവധിയായി കാൽവറിയെ ധ്യാനിച്ച് എല്ലാവർക്കും കർത്തൃമേശ ശുശ്രൂഷ ചെയ്യാൻ തക്കവണ്ണമുള്ള അറിവുള്ളവരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഇന്ന് പകൽ ഒരിക്കലൂടെ തിരുമേശയ്ക്കായി കൈനീട്ടുന്നതിന് മുമ്പേ നമ്മിൽ അന്നത്തെ ആലയം ശലോമോൻ പണിത ആലയമാണെങ്കിൽ ഇന്നത്തെ ആലയം നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരത്തിൽ
യേശുവിന് എഴുന്നള്ളി വന്ന് പ്രവേശിപ്പാൻ കഴിയാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവകൃപയോടെ അതിനെ പുറത്താക്കുവാൻ ഓ ഏറ്റെടുക്കുന്നവരൊക്കെ ഒരു നിമിഷം ചേർന്ന് കരമൊന്നടിച്ച് ദൈവത്തെ ഒരു നിമിഷം ആരാധിക്കട്ടെ ഒരു വലിയ വിശുദ്ധിയോടെ. ഹല്ലേലൂ. പെസഹായ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് കിട്ടിയ പട്ടണത്തിലെ മനോഹരമായ ഭവനത്തിൻ്റെ ഉൾത്തടത്തിൽ പെസഹ കഴിച്ച അനന്തരം കർത്താവ് താൻ അപ്പമെടുത്ത് ശിഷ്യന്മാർക്കാകെ സ്തോത്രം ചെയ്തു. അപ്പമെടുക്കും മുമ്പേ അകത്തു പ്രവേശിച്ച മുഴുവൻ പേരുടെയും കാലുകൾ കഴുകി, കാൽപാദം മുതൽ കഴുകി ഒരു ശുദ്ധീകരണത്തോടെ ഒരുക്കപ്പെട്ട ശിഷ്യന്മാർക്ക് യേശു വരുന്നതുവരെ സ്ഥാപിക്കപ്പെടുന്ന പുതിയ നിയമത്തിൻ്റെ ഉപദേശമായ ഇതെൻ്റെ ശരീരത്തിൽ നിന്ന് ശരീരവും എൻ്റെ രക്തത്തിൽ നിന്ന് രക്തവുമാകുന്നു എന്ന് പറഞ്ഞ് സ്ഥാപിക്കപ്പെട്ട ഈ ഉപദേശം നാം ഇന്ന് പകരം ഒരിക്കലൂടെ അനുഭവിക്കാൻ പോകുമ്പോൾ ലാഘവബുദ്ധിയോടെ ആരും ഈ തിരുമേശയിൽ കരനീട്ടരുത്. നീ ഭക്ഷിച്ച് പാനം ചെയ്ത് നാളെ നിനക്കിത് ബലഹീനതയോ രോഗമോ മരണമോ ആയി തീരാതിരിപ്പാൻ നിന്റെ ഹൃദയത്തിൽ ആഴമായൊരു ശുദ്ധീകരണം ഉണ്ടാകട്ടെ. ഓ ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. അനേക നാളുകളായി കർത്തൃമേശ എടുക്കാത്ത മനഃപൂർവമായി എടുക്കാത്ത ചില പ്രിയപ്പെട്ടവരുണ്ട്. പ്രിയരെ, ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർപ്പിക്കാം. രക്ഷിക്കപ്പെടുക, മാനസാന്തരപ്പെടുക, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്നുള്ളത് മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ കൽപ്പനയാണ്. രക്ഷിക്കപ്പെട്ടവൻ, മാനസാന്തരപ്പെട്ടവൻ, യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചവൻ വെള്ളത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അഭിഷക്തന്മാരാൽ സ്നാനമേൽക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അങ്ങനെ സ്നാനപ്പെട്ടവർ ആഗ്രഹിക്കുന്ന സകലരുടമേലും പകരുന്ന ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ആത്മാവിനെ പ്രാപിച്ച വിശുദ്ധന്മാർ കൂടി വരുമ്പോൾ അവർക്കൊരു കൂട്ടായ്മയുണ്ട്. കൂട്ടായ്മയുള്ളവരുടെ നടുവിൽ ഒരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയുള്ളവരുടെ നടുവിൽ അപ്പം നുറുക്കി ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കുന്ന വ്യവസ്ഥിതിയുണ്ട്. അതിനൊഴിഞ്ഞിരിക്കാൻ ആർക്കും അനുവാദമില്ല. കർത്തൃമേശ എടുക്കാൻ പ്രാഗൽഭ്യമില്ലെങ്കിൽ നീ ആരാധിക്കാൻ വരാതിരിക്കുന്നതാണ് നല്ലത്. ഹല്ലേലൂയ, നിനക്ക് ഇനി ഒരു അവസരം കിട്ടുമോ എന്നൊന്നും ആർക്കും അറിയത്തില്ല. ഇത് ആ ജഡസ്വഭാവത്തിൻ്റെ പേരിലോ ഈഗോയുടെ പേരിലോ മനസ്സിനകത്തുള്ള നിഗളത്തിൻ്റെയോ അഹങ്കാരത്തിൻ്റെ പേരിലൊന്നും തള്ളിമാറ്റേണ്ട ഒന്നല്ല. കർത്താവിൻ്റെ തിരുമേശ തള്ളിമാറ്റിയാൽ നീ ആ കാൽവറിയെയാണ് തള്ളിമാറ്റുന്നത്. നീ ആ ക്രൂശിലെ നിൻ്റെ പാപപരിഹാരത്തിനുള്ള മരണത്തെയാണ് തള്ളിമാറ്റുന്നത്. അതുകൊണ്ട് നിരാവിലെ അതീവ ഗൗരവത്തോടെ വേണം നീ കർത്താവിൻ്റെ തിരുമേശയിൽ പങ്കാളിയാകുവാൻ. എല്ലാ കണ്ണുകളും കാൽവറിയിലേക്ക് ഒരു നിമിഷം ഉയർത്തി ഒരുമിച്ച് നമുക്ക് ദൈവത്തോടെ പ്രാർത്ഥിക്കാം. മനുഷ്യൻ കണ്ടു നീ സാഗരാ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11:23 മുതൽ കൊന്നകലയെ സന്നിച്ചായൻ എഴുന്നേറ്റ്
മൈക്കിലൂടെ വായിച്ച് കേൾപ്പിക്കും. കൊരിന്ത്യാലേഖനം 11:23 മുതലുള്ള വാക്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്യുന്നതെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ അത്താഴം കഴിഞ്ഞ ശേഷം പാനപാത്രമെടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ്റെ പുതിയ നിയമമാകുന്നു, ഇത് കഴിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായ അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരൻ ആകുന്നു. മനുഷ്യൻ തന്നെ താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേകിക്കഴിഞ്ഞാൽ തനിക്ക് ശിക്ഷാവധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും ആകുന്നു. അനേകരും നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. ധനനായ പൗലോസ് ലേഖയുടെ ഏറ്റവും ശ്രദ്ധേയമായ തിരുമേശ സംബന്ധമായ വചനഭാഗമാണ് ഇവിടെ വായിച്ചു കേട്ടത്. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുമേശ എടുക്കുവാൻ ഒരുക്കത്തോടെ വന്നിരിക്കുന്നവർ ദൈവസന്നിധാനം എഴുന്നേറ്റ് നിൽക്കുമല്ലോ. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ ആടുകളുടെ ബലിയിടനായി ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, മുഴുമനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയുടെ കൊലത്തളത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മുൾക്കിരീടധാരിയായി കൈകാലുകൾ ആണികളാൽ അടിക്കപ്പെട്ടവനായി വിലാപ്പുറ കുത്തിക്കീറിയവനായി അവസാനത്തുള്ള രക്തം വരെ ഞങ്ങൾക്ക് വേണ്ടി ഊറ്റിത്തന്ന് ഞങ്ങളുടെ നിത്യരക്ഷയും നിത്യജീവനും നിത്യസ്വർഗവും ഒരുക്കി തന്ന കാൽവരിയിലേക്ക് ഞങ്ങളുടെ കണ്ണുകളെ ഉയർത്തുകയാണ്. ആ മുറിവേറ്റ കരം നീട്ടി ഈ അപ്പത്തെയും ഈ പാനപാത ശുദ്ധീകരിക്കണമേ. ഭക്ഷിച്ച് പാനം ചെയ്തു ബലത്തോടെ കാഹളം ധ്വനിക്കുന്നതുവരെ ജീവിപ്പാൻ കൃപ ചെയ്യണമേ. മുഴുമകുത്തം അങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ നല്ല കർത്താവേ, ഈ അപ്പത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയെ കാണിച്ചു കൊടുക്കുന്ന രാത്രിയിൽ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് പുതിയ നിയമത്തിൽ എൻ്റെ ശരീരം, ഇത് ഭക്ഷിക്കുമ്പോഴൊക്കെയും നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞുകൊണ്ട് അരിമനാഥൻ്റെ കാഹളം ധ്വനിക്കുന്നതുവരെ ഞങ്ങളെ വിശ്വസ്തരെന്നെണ്ണി ഫലമേൽപ്പിച്ചിരിക്കുന്ന ഈ വലിയ ശുശ്രൂഷയിൽ അങ്ങയുടെ മഹത്വമാർന്ന കരം നീട്ടി ഈ അപ്പത്തെ ശുദ്ധീകരിക്കണമേ. അത്താഴം കഴിഞ്ഞ ശേഷം പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി, ഇത് പുതിയ നിയമത്തിൽ എൻ്റെ രക്തം എന്നരുളി ചെയ്തവനായ മഹാകർത്താവേ, അവിടുത്തെ കരം നീട്ടി പാനപാത്രത്തെ ശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ഭക്ഷിച്ച് പാനം ചെയ്ത് കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുന്നതുവരെ ഭൂമിയിൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും അങ്ങയെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ കൃപ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കാണിച്ചു കൊടുക്കുന്ന രാത്രിയിൽ കർത്താവ് ദാ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് പുതിയ നിയമത്തിൽ എൻ്റെ ശരീരമാകുന്നു, നിങ്ങളിത് ഭക്ഷിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞു. ഇത് പുതിയ നിയമത്തിൽ എൻ്റെ ശരീരമാകുന്നു, നിങ്ങളിത് ഭക്ഷിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞു. അത്താഴം കഴിഞ്ഞ ശേഷം കർത്താവ് താൻ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി, ഇത് പുതിയ നിയമത്തിൽ എൻ്റെ രക്തമാകുന്നു, ഞാൻ വരുവോളം നിങ്ങളിത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് അരുളി ചെയ്ത ഈ അനുഗ്രഹീത ശുശ്രൂഷ ഭയത്തോടും ഭക്തിയോടും വാങ്ങുമ്പോൾ അപ്പമെടുത്ത് വീഞ്ഞും കരകളിൽ പിടിച്ച് ഏറ്റവും ഒടുവിൽ ദൈവദാസന്മാരും കൂടെ എടുത്ത ശേഷം ഒന്നിച്ച് സ്തോത്രം ചെയ്ത് അപ്പം കഴിക്കുകയും
പാനപാത്രം പിന്നീട് പാനം ചെയ്യുകയും ചെയ്യാം. ആശ്ചര്യമേ എന്ന പാട്ട് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുമല്ലോ. ഈ ബക്കറ്റുകളിൽ നിങ്ങളുടെ പാത്രങ്ങൾ നിക്ഷേപിക്കാം. പ്രിയമുള്ളവരെ,
ഈ അപ്പത്തെയും പാനപാത്രത്തെയും കർത്താവ് ശുദ്ധീകരിച്ചു തന്നതിനായി സ്തോത്രം ചെയ്യാം. കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യം കൂടെ ഈ മേശമേൽ കൈനീട്ടുവാനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും നമുക്ക് തന്നതിനായി പ്രത്യാശയുള്ളവരായ എല്ലാവരും ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയരെ, മേശമേൽ അപ്പവീഞ്ഞുകൾ ശേഷിക്കുന്നു. ഇത് വാക്കും ഭാഷണവും കൂടാതെ നമ്മൾ വിളിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യം, നമ്മുടെ യേശു തമ്പുരാൻ ഇതുവരെയും വന്നിട്ടില്ല എന്ന ഈ ലോക സംഭവങ്ങളെല്ലാം നമ്മളെ വിളിച്ചറിയുന്ന യാഥാർത്ഥ്യം, നമ്മുടെ അരിമനാഥൻ, നമ്മുടെ ആത്മമണവാളൻ, സഭയുടെ കാന്തൻ, തൻ്റെ പരിശുദ്ധിയായ കാന്തയെ വെളികഴിപ്പാൻ മധ്യാകാശത്തിലേക്ക് ഇറങ്ങി വരാൻ പോകുകയാണ്. കർത്താവ് താൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അവന്റെ വരവിങ്കൽ മൺമറഞ്ഞ വിശുദ്ധന്മാർ കല്ലറകളെ ഭേദിച്ചുയർത്തി നിൽക്കും. അവന്റെ വരവിങ്കൽ ജീവനോടെ ശേഷിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തര ശരീരം പ്രാപിക്കും. ഇരുവരും ഒരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടും. നാം എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത വലിയ മഹാ ഉപദ്രവം ഉണ്ടാകാൻ പോകുകയാണ്. പ്രിയരെ, നിന്റെ രക്തത്തിൽപ്പെട്ട, നിന്റെ മാംസത്തിൽപ്പെട്ട ഒരാള് ആ മഹോദ്രവത്തിലേക്ക് തള്ളപ്പെടാതെ, ഹല്ലേലൂയ, ഈ തിരുമേശയിൽ പങ്കാളിയായ നിനക്കും എനിക്കും വലിയൊരു ദൗത്യമുണ്ട്. യേശുവിനെ കാണുവാൻ വാർത്തിക്യത്തിൽ കാത്തിരുന്ന ശിമയോനും വളരെ വയസ്സെന്ന ഖന്നയും ദൈവത്തെ മുഖാമുഖം കണ്ടെങ്കിൽ, ദൈവത്തെ മുഖാമുഖം കാണുവാൻ കാത്തിരിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ഹല്ലേലൂയ. അതിനാണ് ഒരായുസ് നിനക്ക് മടക്കി തന്നത്. നിനക്ക് തന്ന സൗഖ്യം, നിനക്ക് തന്ന ആരോഗ്യം, നിനക്ക് തന്ന ഭൗതിക നന്മകൾ, നിനക്ക് തന്ന അനുഗ്രഹിക്കപ്പെട്ട തലമുറ യേശുവിന്റെ സാക്ഷിയാകുവാനാണ്. ഹല്ലേലൂയ. പ്രത്യാശയുള്ള ദൈവമക്കളെ കരമൊന്ന് ചേർത്തടിച്ചൊരു നിമിഷം അന്യഭാഷയിൽ അഭിഷേകത്തോടെ. ഏടുകളും മൺപടികളുമാകുന്ന അടിയങ്ങൾക്ക് ഒരു പകലൂടെ ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ പിടഞ്ഞു മരിച്ച അനുമനാഥൻ്റെ കാൽവറിയെ ധ്യാനിപ്പാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങൾ ഭക്ഷിച്ചു, ഞങ്ങൾ പാനം ചെയ്തു. ഈ ബലത്തോടെ മടങ്ങുവാൻ, ഇനിയും ഒരു തിരിമേശി ഞങ്ങൾ കരനീട്ടുന്നത് വരെ ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും അത്യന്തമായൊരു ദൈവശക്തി, കോട്ടകളെ ഇടിപ്പാൻ ഉൾനട്ട ദൈവശക്തി ഞങ്ങൾക്ക് വിരോധമായി ദുട്ടപ്പി ശാജ് കെട്ടി ഉയർത്തിയ സകല മതിലുകളെ ദൈവത്താൽ ചാടിക്കടക്കുവാൻ. കൃപ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കാം യേശുവിൻ നാമത്തിൽ തന്നെ. എല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവസ്ഥനായിരിക്കാം. സ്നേഹചുംബനത്തിനുള്ള അവസരം ഒടുവിലുണ്ട്. സഹോദരന്മാരെ സ്വോത്രകാഴ്ചയിടാൻ വരുമ്പോൾ ദൈവദാസൻ അവർക്കെല്ലാം ചുംബനം കൊടുക്കും. സഹോദരിമാരെ സ്വോത്രകാഴ്ചയ്ക്ക് വരുന്ന അവസരത്തിൽ തമ്മിൽ തമ്മിൽ ചുംബനം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മളെ ഒട്ടും സമയം കളയാതെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ കേൾവിക്ക് വേണ്ടിയാണ് ശുശ്രൂഷകളെല്ലാം വളരെ ഷോർട്ട് കട്ട് ചെയ്ത് ഈ കാര്യങ്ങളിങ്ങനെ ക്രമീകരിക്കാൻ ഇടയായിത്തീർന്നത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവപ്രത്യന്മാരെ നമ്മുടെ മധ്യയെ ലഭിച്ചിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജോയി തോമസ് അവറുകൾ ദീർഘവർഷങ്ങൾ മണക്കാല ബൈബിൾ സെമിനാരിയിൽ ചേർന്നുള്ള ചർച്ചിലും സെമിനാരിയിലും, പിന്നീട് ഗൾഫ് നാട്ടിലും, പിന്നീട് ദീർഘവർഷങ്ങളായി ഇപ്പോൾ അമേരിക്കയിലും കർത്താവിൻ്റെ മുന്തിരിത്തോളം അധ്വാനിക്കുന്നു. അപ്പോൾ തന്നെ ലോകമറിയപ്പെടുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കൺവെൻഷൻ പ്രാസംഗികനും ദൈവാത്മാവിൽ ജനത്തെ വിവേചിച്ച് ദൂത് പറയുന്ന ദൈവദാസനാണ്. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും അവരിന്നലെ പെട്ടെന്ന് അമേരിക്കയിലേക്ക് മടങ്ങിപ്പോകേണ്ട സാഹചര്യമുണ്ടായി.
അതുകൊണ്ട് അവർ രണ്ടുപേരും തന്നെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് പകൽ ബഹുമാനത്തോടെ സഭയായിട്ട് ദൈവപുത്രനെ വന്ദനം ചെയ്യുന്നു. കർത്താവിൻ്റെ ദാസൻ അലസ് പാർഷ് അതേപോലെ ഞാൻ വളരെ സ്നേഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവപുത്രനാണ്. ഇവർ രണ്ടുപേരും ഒരു ദിവസം രക്ഷിക്കപ്പെട്ട ഒരു ദിവസം സ്നാനപ്പെട്ടവരാണ്. ശുശ്രൂഷയ്ക്കായി ഒരു ദിവസം അവർ വേർതിരിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരെ ഒന്നിച്ച് ഇന്ന് പകൽ നമുക്ക് ലഭിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അലസ് പാർഷും അറിയപ്പെടുന്ന ഒരു അനുഗ്രഹീത പ്രവാചകനാണ്. രണ്ടുപേരെയും ദൈവം ഉപയോഗിക്കട്ടെ. നമുക്ക് 12 മണിയാകുമ്പോൾ ഈ കാലാവസ്ഥയൊക്കെ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയത്തില്ലല്ലോ. പ്രാരംഭത്തിൽ കർത്താവിൻ്റെ ദാസൻ അലസ് പാർഷ് ദൈവവചനം സംസാരിക്കും. ഒരു അരമണിക്കൂർ സമയം കർത്താവിൻ്റെ ദാസനുണ്ട്. തുടർന്നുള്ള 1 മണിക്കൂർ സമയം കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജോയ് തോമസ് അവർകൾ ദൈവവചനം സംസാരിക്കും. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസ്ഥലായിരിക്കാം. എൻ്റെ ഒരു മെസ്സേജ് പ്രതീക്ഷിച്ചിരിക്കുന്ന പലരും ലൈവിലുണ്ട്. അവർക്കെല്ലാം ഞാൻ സ്നേഹത്തോടെ എന്നേക്കായി നന്നായി ദൈവം ഉപയോഗിക്കുന്ന അനുഗ്രഹീത ദൈവദാസന്മാരുടെ ശുശ്രൂഷ നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായിരിക്കുന്നു ഓർപ്പിക്കുന്നു. കർത്താവിൻ്റെ ദാസിമാരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ആദ്യം നമ്മുടെ ജോയ് തോമസ് പാസ്റ്ററുടെ സഹധർമ്മിണി ഒന്ന് എഴുന്നേക്കും. ഓക്കെ, ബിൻസി എന്നാണ് സഹോദരിയുടെ പേര്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കരമുയർത്തി ഒരു സ്തോത്രം പറഞ്ഞിരുന്നാട്ട്. പ്രൈസ് ദി ലോർഡ്. അലിസ് പാസ്റ്ററുടെ സഹധർമ്മിണി സിസ്റ്റർ ഹേമ. ഓക്കെ, കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചിരുന്നാട്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ബഹുമാനത്തോടെ കർത്തൃദാസന്മാരെ ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ വിശുദ്ധ പകൽക്കാലം ഞാൻ വളരെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ഗുരുവെന്ന് പറയുന്നതിൽ തെറ്റില്ല. അപ്രകാരം ബഹുമാനിക്കുന്ന ദൈവദാസൻ പി സി ചെറിയാൻ അവരുകളോട്, എൻ്റെ വാത്സല്യ പാസ്റ്റർ ജോയ് തോമസിനോട് ഈ സഭയിലായിരിക്കാൻ ദൈവം ഒരുക്കിയ നല്ല മുഖാന്തരത്തിനായി സ്തോത്രം. എനിക്ക് തോന്നുന്നു 10-20 വർഷം മുമ്പ് ഒരു ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ശനിയാഴ്ച രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ഞായറാഴ്ച സഭായോഗത്തിനോട് ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ രാത്രി താമസിച്ചു. ഞായറാഴ്ച രാവിലെ റാന്നിയിൽ നടന്ന സ്നാന ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഈ ദൈവദാസനുമായിട്ടുള്ള ബന്ധം ഇന്നേക്ക് ഏകദേശം 32 വർഷം മുമ്പ് ഞാനും കർത്താവിൽ പ്രസിദ്ധനായ ജോയ് തോമസും മർത്തോമാ സഭയിൽ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയധികം പരിശോധനയിൽ കടന്നു വന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഞങ്ങൾ മർത്തോമാ സഭയിലായിരുന്നു. എനിക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു, ഫൈബർ ഗ്ലാസ് ഉണ്ടാക്കുന്ന. അതിൻ്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടഭാരങ്ങളൊക്കെ വന്നു. എൻ്റെ ആ സ്ഥാപനമൊക്കെ വിറ്റു അല്പം പൈസ മിച്ചം വന്നപ്പോൾ ഒരു കൺവെൻഷൻ നടത്തണം, അത് ബന്ധക്കോസ് തന്നെ ആയിരിക്കണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ആ കൺവെൻഷൻ ക്രമീകരിച്ച് നടത്തിയത് ദൈവത്തിൻ്റെ ദാസൻ ജോയ് തോമസിൻ്റെ പുരയിടത്തിലാണ്. അന്ന് ഞങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടില്ല. എന്നാൽ ദൈവത്തെ അറിയുന്നതിലും കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്നതിലും വളരെ ഞങ്ങൾ മുമ്പിലായിരുന്നു. അങ്ങനെ 4 ദിവസത്തെ കൺവെൻഷനുമാണ്. എനിക്ക് തോന്നുന്നു 3ാം ദിവസം ആ കൺവെൻഷനെ പ്രസംഗിക്കാൻ വന്നത് പാസ്റ്റർ പി സി ചെറിയാൻ അവറുകളായിരുന്നു. അന്ന് ആ കൺവെൻഷന് പ്രസംഗിക്കേണ്ടത് മറ്റൊരു ദൈവദാസനായിരുന്നു, ഈപ്പൻ ചെറിയാൻ എന്ന് പറയുന്ന ചെറ്റക്കുടിലെ സീനിയറായൊരു പാസ്റ്ററായിരുന്നു. അദ്ദേഹം എൻ്റെ ഒരു സ്നേഹിതനായിരുന്നു. അന്ന് തനിക്ക് വരാൻ കഴിയാത്തത് കൊണ്ട് പി സി ചെറിയാൻ അവരുടെ ആ യോഗത്തിൽ വിട്ടു. താൻ പറഞ്ഞ വാക്കുകൾ, തൻ്റെ സാക്ഷിമൊതികൾ ഇന്നും ഞങ്ങളുടെ ജീവിതത്തിൽ മായാത്ത ഓർമ്മകളായി നിലനിൽക്കുന്നു. ആ 4 ദിവസത്തെ കൺവെൻഷൻ ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവായിരുന്നു. അന്ന് ഞങ്ങൾ വിശ്വാസത്തിൽ കടന്നു വന്നു. ആ ദേശത്ത് ഒരു ദൈവസഭ രൂപം കൊണ്ടു. അതിനുശേഷം ചില നാളുകൾക്ക് ശേഷം ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടു.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത മണ്ഡലങ്ങളിൽ, മേഖലകളിൽ, രാജ്യങ്ങളിലൊക്കെ കടന്നു പോകാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. അങ്ങനെ വീണ്ടും ഇവിടെ കടന്നു വരുവാൻ ദൈവം ഒരുക്കിയ മുഖാന്തരത്തിന് നന്ദി പറയുക. ഞാൻ പറഞ്ഞു, ഇന്നത്തെ മൊത്തം സമയം പാസ്റ്റർ ജോയ് തോമസിന് കൊടുക്കുന്നതാണ് ഉത്തമം എന്ന ദൈവദാസൻ്റെ വാക്കിനെ ധിക്കരിക്കാതെ അല്പസമയം ദൈവസന്നിധിയിൽ നിൽപ്പാനായി താല്പര്യപ്പെടുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട യോഗത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഏറിയ വർഷങ്ങളായി ഈ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്ന ദൈവദാസൻ പിശിച്ചെറിയാൻ അവരുകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ കൈത്താങ്ങലായി നിങ്ങളെല്ലാവരും, തന്നോട് കൂടെ പ്രവർത്തിക്കുന്ന ആ വലിയ ദൗത്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന എല്ലാ കാലയളവിലും എല്ലാ സന്ദർഭങ്ങളിലും വിശ്വസ്തതയോട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവം നമ്മളെ ഒരുക്കിയെടുക്കുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ദൈവദാസൻ ഓർപ്പിച്ചതുപോലെ വളരെ കൃത്യസമയത്ത് തന്നെ ഈ യോഗം അവസാനിക്കും. ഈ യോഗം തീരും വരെ നിങ്ങൾ വളരെ ക്ഷമയോടും ആകാംക്ഷയോടും ദൈവസന്നിധിയിലായിരിക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വചനം, എല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി. ദൈവം ഇങ്ങനെ പറയുന്നു, അവർ അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ദേശത്തിൽ ഇത്രയും ജനത്തെ ഇവിടെ കൊണ്ടുവന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ അഭിഷേകന്മാർക്കായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടെ തന്നതിനായി സ്തോത്രം. ഇന്ന് പകക്കാലം ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാ നന്ദി പറയുകയാണ്. കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ പകരും. ഇന്ന് പകക്കാല ചില ബന്ധനങ്ങളെ സ്വർഗമഴിക്കുന്നതിനായി സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുകയാണ്. സകലവും ഞങ്ങൾക്ക് ആ ജീവനെ തന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ആ വചനം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വായിക്കാമോ? എല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി. നോക്കണേ, ഭയം നിറഞ്ഞവരായി. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങൾ ദൈവഭയമുള്ളവരായി. ദൈവവാദപിടത്തിലായിരിക്കുന്നു. ദൈവത്തെ ഭയന്നുകൊണ്ട് ദൈവഭയത്തോടെ വിശ്വസ്തതയോടെ ദൈവാരാധന, ദൈവിക ആരാധനയുടെ അനുഗ്രഹത്തിനായി ദൈവഭയത്തോടെ ദൈവത്തിൻ്റെ തിരുവായി മൊഴികൾക്ക് വേണ്ടി ഭയത്തോടെ കാത്തിരിക്കുന്നു. ഇവിടെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുകയാണ്, അവർ ഭയം നിറഞ്ഞവരായി. അടുത്തത് കേക്കണേ, ദൈവം പറയുന്നു അവർ അപൂർവ കാര്യങ്ങൾ. ഇന്ന് രാത്രി, ഇന്ന് പകക്കാലം എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും കർത്താവ് ചില അപൂർവ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പോവുകയാണ്? ഇന്നലെ വരെ നടക്കാത്ത, നിന്റെ ജീവിതത്തിൽ സംഭവിക്കാത്ത ചില അപൂർവ കാര്യങ്ങള് ഇന്നു മകക്കാലം പരിശുദ്ധാത്മാവ് ചെയ്തെടുപ്പാൻ ദൈവാത്മാവിന് പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നവർ എന്ന് സ്തോത്രം ചെയ്യാമോ? ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
നീ പ്രതീക്ഷിക്കാത്ത ചില അപൂർവ കാര്യങ്ങള് ചെയ്തെടുക്കാൻ ദൈവാത്മാവിന് പദ്ധതി ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. മകളെ, ദൈവാത്മാവ് നിന്നോട് ഇടപെടുന്നത് നിന്റെ ജീവിതത്തിൽ നടക്കത്തില്ല എന്ന് വിധി എഴുതി വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് നിവർത്തിയാകാൻ പോകുന്നു. വിശ്വസ്തയോടെ എന്റെ വാദവിടത്തിൽ നിൽക്കുന്നു എങ്കിൽ ഞാൻ കൈവിടുന്ന ദൈവമല്ല, ഞാൻ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിച്ച എന്റെ കരം ഒരു മാനുഷ്യമെന്ന് വിചാരിക്കരുത്. ദേശത്തിന് വേണ്ടി ഇടിവ് നിൽക്കുന്നത്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നീ നിർത്തിക്കളയരുത്. നിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ടെന്ന്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രതിഫലമുണ്ടെന്ന് കാലം തെളിയിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. മകളെ, മരണനിഴൽ വരെ നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ തളങ്കെട്ട് നീ മറന്നുപോകരുത്. ബലം കൊണ്ടല്ല നീ നിൽക്കുന്നത്, എന്റെ കരുണയൊന്നു മാത്രമാ. വിശ്വസ്തയോടെ നിൽക്കുന്നുവെങ്കിൽ ഞാൻ കൈവിടുന്ന ദൈവമല്ലെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. മകനെ, ദൈവാത്മാവ് നിന്നോട് ഇടപെടുന്നത് നീ വന്നത് ഒരു ഹല്ലേലൂയാ മാനുഷ്യമല്ല. നിന്നെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ എനിക്ക് ചില കരുതലുണ്ട്. ഹല്ലേലൂയ, കടന്നു വന്ന പാത നീ ഒന്ന് തിരിഞ്ഞു ചിന്തിച്ച് നോക്ക. മുന്നിൽ ചെങ്കടൽ, പിറകിൽ ഫറവോന്റെ സേന, എങ്ങനെ മുന്നോട്ട് നീങ്ങുമെന്ന് ചിന്തിച്ച് വ്യാകുലപ്പെട്ട നാളുകൾ നീ മറന്നുപോകല്ല. എന്നാൽ ചെങ്കടൽ വിഭജിച്ച ദൈവമാ നിന്റെ ദൈവം. നീ പ്രതീക്ഷിക്കാത്ത ചില അപൂർവ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്തെടുത്ത് ജനസമൂഹത്തിന്റെ നടുവിൽ, ചാർച്ചക്കാരുടെ നടുവിൽ എനിക്ക് നിന്നെ ആദരിച്ച് ചിലരെ കൂടെ അടർത്തിയെടുക്കുവാൻ ഈ നാളുകൾ എനിക്ക് പദ്ധതിയുണ്ട്. വിശ്വസ്തയോട് എന്റെ വാദപീഠം ചേർന്ന് വരുന്നുവെങ്കിൽ കൈവിടുന്ന ദൈവമല്ലെന്ന് അടുത്ത 18 മാസത്തിനുള്ളിൽ ചില ദൈവിക പദ്ധതികൾ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഹല്ലേലൂയ, ഒന്ന് കരമുയർത്തി ദൈവത്തെ തുതിച്ചാട്ട്. ഹല്ലേലൂയ, എത്ര പേർ വിശ്വസിക്കും ചില അപൂർവ കാര്യങ്ങൾ ഇന്ന് പകക്കാലം പരിശുദ്ധാത്മാവ് ചെയ്തെടുക്കാൻ പോകുകയോ? Hallelujah, hallelujah, hallelujah. എന്താണ് ഈ അപൂർവ കാര്യങ്ങൾ? സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം അതേ അധ്യായം തന്നെ 18 മുതലുള്ള തിരുവചനം ഒന്ന് വായിക്കാവോ പെട്ടെന്ന്? അമേൻ. നോക്കടേ, അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഒരു പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് കിടക്കയോട് 4 ആളുകൾ കർത്താവ് പ്രവർത്തിക്കുന്ന, കർത്താവ് പ്രസംഗിക്കുന്ന യോഗത്തിന്റെ നടുവിൽ, യോഗം നടക്കുന്ന വീട്ടിൽ കടന്നു വന്നു. പക്ഷേ ഇവനെ അകത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? വാതലടഞ്ഞിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിലര് വിടുവിക്കപ്പെടുവാൻ ദൈവാത്മാവിന് പദ്ധതിയുണ്ട്. ആരെങ്കിലും അടഞ്ഞു നിൽക്കുന്നെങ്കിൽ, ആരെങ്കിലും തടസ്സമായി നിൽക്കുന്നുവെങ്കിൽ, ഇന്ന് പരിശുദ്ധാത്മ പറയുന്നു, വഴി മാറി കൊടുക്കുന്നു എങ്കിൽ, ഹല്ലേലൂയ, വഴിയൊരുക്കി കൊടുക്കുന്നു എങ്കിൽ ചിലർ വിടുവിക്കപ്പെടാൻ പോകുകയോ, ചില പദ്ധതികൾ നടക്കാൻ പോവുകയോ, ദൈവാത്മാവിന്റെ ചവർത്തി വെളിപ്പെടാൻ പോകുകയോ. ഹല്ലേലൂയ. മകളെ, ദൈവാത്മാവ് നിന്നോട് ഇടപെടുക. എന്റെ രാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി നിന്നെ ഓർവിധിക്കാൻ പോകുക. തികഞ്ഞ ഒരാലോചനക്കാരിയാക്കി, പ്രാർത്ഥനക്കാരിയാക്കി എന്റെ സന്നിൽ നിർത്തുവാൻ എനിക്ക് നിന്റെ മേൽ പദ്ധതിയുണ്ട്. നീ വെറും ഒരു വെളിപ്പാട് കാണുന്നവളല്ല, അത് പകർന്നു കൊടുക്കുവാൻ,
അത് വിളമ്പിക്കൊടുക്കുവാൻ എന്നെ എനിക്ക് നിന്നെ ഉപയോഗിക്കേണ്ട ഒരു കാലയളവ മുമ്പിലുള്ളത്. ഹല്ലേലൂയ. പ്രതികൂലങ്ങളെ കണ്ടാൽ നിനക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല. പ്രതികൂലങ്ങളുടെ നടുവിലും ചില അപൂർവ കാര്യങ്ങളെ ചെയ്ത് ഹല്ലേലൂയ. ചിലർ വഴിമാറിയില്ലെന്ന് വന്നേക്കാം. ദർശനത്തോടുകൂടെ എന്റെ വാദപിടത്തേക്ക് ചിലരെ കൊണ്ടുവരുവാൻ നീ ഒരുമ്പെടുന്നെങ്കിൽ വഴി ഒരുക്കുന്ന ദൈവം ഞാനാ. ഞാൻ കൈവിടുന്ന ദൈവമല്ലെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഹല്ലേലൂയ. ദൈവത്തെ തുതിക്കാമോ? ദൈവത്തെ തുതിക്കാമോ? ഹല്ലേലൂയ. ദൈവത്തെ തുതിക്കാമോ? പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. വാതലടഞ്ഞിരിക്കുക, വാതലടഞ്ഞിരിക്കുക. പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു, ചിലതിനെ അകത്ത് കൊണ്ടുവരുവാൻ അല്ലേലു ചില വ്യക്തിത്വങ്ങൾക്ക് പദ്ധതിയുണ്ട്. ദൈവാത്മാവിന് ചില ആത്മനിയോഗമുണ്ട്. ഇന്ന് പകക്കാലം അല്ലേലു ദൈവമേ ഒന്ന് അല്ലേലിയ ഒരു പുനഃപരിശോധനയ്ക്ക് വേണ്ടി ഏൽപ്പിക്കാമോ? അല്ലേലു ഞാനതിന് തടസ്സമാണോ? ദൈവം എന്നെ ഉപയോഗിക്കണമേ. ചില വഴികളൊന്ന് മാറിക്കൊടുക്കുവാൻ, ചില തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കുവാൻ. ഇന്ന് പകക്കാലം ഒരു തീരുമാനത്തിന്റെ നടുവിലായിരിക്കുന്നു. അങ്ങ് സ്വർഗീയ കരം നീട്ടാൻ പോകുക. എന്നെ ചിന്തിപ്പിച്ചത് വാതലടഞ്ഞിരിക്കുക. സൂത്രം വന്നവര്, ഈ പക്ഷപാതരനെ കൊണ്ടുവന്നവര് ഒരു തീരുമാനമെടുത്താ വരുന്നത്. ഏത് വിധേനയെങ്കിലും ഇവനെ ഞങ്ങൾ കർത്താവിൻ്റെ അടുത്ത് എത്തിക്കും. ആരൊക്കെ വഴി അടഞ്ഞാലും, ആരൊക്കെ തടസ്സമായി നിന്നാലും പരിശുദ്ധാത്മാ പറയുന്നു, നിന്റെ ദർശനത്തെ മാറ്റിമറിക്കുന്ന ഒരു കരം ഇവിടെ വെളിപ്പെടാൻ പോകുക. നിന്റെ ദർശനത്തെ മാറ്റിമറിക്കുന്ന, നിന്റെ ദർശനത്തെ മാറ്റിമറിക്കുന്ന, നിന്റെ ദർശനത്തെ മാറ്റിമറിക്കുന്ന ഒരു കരം ഇവിടെ വെളിപ്പെടാൻ പോകുക. എല്ലാവരും ദൈവത്തെ തുതിച്ചാട്ട്, എല്ലാവരും ദൈവത്തെ ആരാധിച്ചാട്ട്. ഹല്ലേലൂയ. മകനെ, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തതൊരു മാനുഷ്യമല്ല. നിന്റെ മേൽ എന്റെ പദ്ധതി കിടക്കിയ ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ എനിക്ക് നിന്റെ മേൽ പദ്ധതിയുണ്ട്. പരിശോധനയുടെ നാളുകൾ പിന്നിട്ടു. നീ അറിയാതെ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളുണ്ടായി. കഴിഞ്ഞ 36 മാസം നീ ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ച് നോക്ക്. നീ ബലം കൊണ്ടാണോ നിൽക്കുന്നത്? നിന്റെ ശക്തിയാണോ? എൻ്റെ കരുതലല്ലേ? പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, വിശ്വസ്തതയോടെ ഒരു പുതിയ പ്രതിഷ്ഠയിലായിരിക്കുന്നു എങ്കിൽ മകനെ കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും തന്നാലും നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുന്ന ദൈവമല്ല. അല്ലേലൂയ. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ ഉപദേഷ്ടാവ് നിന്നെ പുറകുന്നൊരു ശബ്ദം കേൾപ്പിച്ച് മുന്നോട്ട് നടത്താൻ ശക്തനായ ദൈവമെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അതിന് വിരോധമായി നിൽക്കുന്ന പോരുകൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിക്കപ്പെടുകയാണ്. ഞാൻ ഈ കാലത്തൊരു അത്ഭുതം നടക്കാൻ പോകുക. ഓ, ചില ദൈവപ്രവൃത്തികൾ കുടുംബത്തിലുള്ളിലും ഓ ചില ചാർച്ചക്കാരുടെ നടുവിലും വെളിപ്പെടുത്തുന്ന ഒരു നാളുകളെന്ന് ദൈവാത്മാവ് ഇടപെടുന്നു. നിന്റെ വീട് ഞാനൊരു ബദലാക്കാൻ പോകുക. ഓ ഹല്ലേലൂയ. നീ പ്രതീക്ഷിക്കാത്ത മണ്ഡലത്തിൽ എൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി ഹല്ലേലൂയ വെളിപ്പെടാൻ പോകുക. ഹല്ലേലൂയ. നീ പ്രതീക്ഷിക്കാത്ത ചില ദൈവിക പദ്ധതികൾ അവിടെ ഉരുവായി വരാൻ പോകുക. എന്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. ദൈവത്തെ ഒന്ന് തുതിച്ചാട്ട്, ദൈവത്തെ ഒന്ന് തുതിച്ചാട്ട്. ഇവർ വെറുതെ വന്നവരല്ല, വെറുതെ വന്നവരല്ല, വെറുതെ വന്നവരല്ല. വെറുതെ ആരും ഇന്ന് ഇവിടെ വന്നിട്ടില്ല. ഇന്ന് വന്നവരുടെ മേൽ ദൈവാത്മാവിന് ചില പദ്ധതിയുണ്ട്. ഇന്ന് വന്നവരുടെ മേൽ ദൈവാത്മാവിന് ചില ഉദ്ദേശങ്ങളുണ്ട്. നിന്നെ തെരഞ്ഞെടുത്തതിന്റെ പിന്നിൽ ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. എത്രപേർ ദൈവത്തെ തുതിക്കും? എത്രപേർ ദൈവത്തെ തുതിച്ച് ആരാധിക്കാം? എന്നെ വളരെ ചിന്തിപ്പിച്ചത്, ഞങ്ങളൊക്കെ ആണെ തിരിച്ചങ്ങ് പോയേനെ. എന്നാ പറയാനോ? വാതുക്കെ പോലും വാസ ഇടമില്ല. പിന്നെ എങ്ങനെ അവനെ അകത്തോട്ട് കൊണ്ടുവരുന്നേ? യേശുവിനെ കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എവളെ ഒന്ന് എവനെ ഒന്ന് കൊണ്ട് പ്രാർത്ഥിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കത്തില്ല. വാതലടഞ്ഞിരിക്കുക, വാതലടഞ്ഞിരിക്കുക. അവർ വലിയ പുള്ളികളാണ് അവർ പറയുന്നേ. സൂത്രം വേറെ ആർക്കും കർത്താവിനെ കണ്ടുകൂടാ. എവരെന്നാ ചെയ്തെന്നറിയാമോ? എവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അല്ലേ, എവർ വല്ല വീതേനെ വീടിൻ്റെ മേളിൽ കയറി. വീട്ടുകാർ യോഗം വെച്ചേക്കുന്ന ഒരു കാഴ്ചപ്പാടോടാ. കാഴ്ചപ്പാടോട് നീ ഒരു യോഗം വെക്ക്. കാഴ്ചപ്പാടോട് ആരാധനയ്ക്ക് വാ. ദൈവം അത്ഭുതം നടത്താൻ പോകുകയാ. അല്ലേ, റാന്നി പട്ടണത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കാൻ പോകുക. റാന്നി പട്ടണത്തിൽ നിന്റെ ദൈവദാസനെ ദൈവം ഉപയോഗിക്കാൻ പോകുക. ചില ദൈവിക കരങ്ങൾ വെളിപ്പെട്ടു വരാൻ പോകുക. അല്ലേ, ദൈവത്തെ തുതിക്കാമോ? ഇവരെന്നാ ചെയ്തെന്നറിയാവോ? മേൽക്കൂര ഇളക്കാൻ തീരുമാനിച്ചു. ഇംഗ്ലീഷിൽ പറയുന്ന റൂഫ് ഇളക്കി മാറ്റിയെന്നാണ്, റൂഫ് റിമൂവ് ചെയ്തെന്നാണ്. അതൊക്കെ ഓർക്കുമ്പോ അങ്ങ് അത്തിരി ആവേശമാണ്. കർത്താവിൻ്റെ വേലയിൽ ഇറങ്ങിയത് വൃത്തം അല്ലെന്ന് ഓർത്ത് വളരെ അങ്ങ് ദൈവത്തെ തുതിക്കുക. അല്ലേലിയ, ആവേശത്തോടെ, അല്ലേലിയ, വളരെ ശക്തിയോടെ ദൈവത്തിന് വേണ്ടി നിൽക്കണമെന്ന് ഈ വാക്കുകൾ എന്നെ അല്ലേലിയ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. കെട്ടിടത്തിന്റെ റൂപളക്കി അവിടെ എഴുതിയിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷത്തിൽ മേൽക്കൂര ഇളക്കിയെന്നേ ഉള്ളൂ. ഇവിടെ ഇളക്കി പറയുന്നത് ഓടുകൾ ഇളക്കി മാറ്റി. ചിലത് ഇളക്കി മാറ്റാൻ തയ്യാറായാൽ, അല്ലേ, ചിലത് ഇളക്കി മാറ്റാൻ തയ്യാറായാൽ, അല്ലേ, ചില അടിസ്ഥാനങ്ങളൊന്ന് ഇളക്കി മാറ്റാൻ തയ്യാറായാൽ, അല്ലേ, ദൈവാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുക. ദൈവാത്മാവിൻ്റെ കരം വെളിപ്പെടാൻ പോകുക. ദൈവാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുക. ദൈവാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കാൻ പോകുക. ദൈവാത്മാവിൻ്റെ വിടുതൽ വ്യാപരിക്കാൻ പോകുക. ചിലത് ഇളക്കാൻ തയ്യാറാകാമോ? ചിലത് മൂവ് ചെയ്യാൻ തയ്യാറാകാമോ? അല്ലേ, ചില പാരമ്പര്യങ്ങളും ഇളക്കാമോ? ചില അടിസ്ഥാനങ്ങളും ഇളക്കാമോ? അല്ലേ, ചില പൗരോഹിത്യ ബന്ധനങ്ങളും ഇളക്കാമോ? ദൈവാത്മാവിന് ചില പ്രവൃത്തികളുണ്ട്. ദൈവാത്മാവിന് ചില പദ്ധതികളുണ്ട്. ദൈവാത്മാവിന്റെ കരം ചലിച്ചുകൊണ്ടിരിക്കുക. എത്ര പേർ ദൈവത്തെ തുതിക്കും? എത്ര പേർ ദൈവത്തെ തുതിക്കും? ഹല്ലേലൂയ. എന്റെ സമയം തീരാൻ പോകുക കേട്ടോ. സ്തോത്രം, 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 ഹല്ലേലൂയ. കർത്താവ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കട്ടിൽ മുമ്പോട്ടിറങ്ങി വരുന്നു. ഇതൊരപൂർവകാര്യമല്ലേ? ഇതൊരപൂർവകാര്യമല്ലേ? ദൈവം ചിലത് ചെയ്യാൻ പോകുക. ചില അപൂർവ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണെന്ന് ഇന്ന് വരെ സംഭവിക്കാത്ത 2024 അല്ലേ ലിവിയ, മാർച്ച് 24-ാം തീയതി വരെ സംഭവിക്കാത്ത ചിലത് അടുത്ത ദിവസങ്ങൾ സംഭവിക്കാൻ പോകുക. നിന്റെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുക. നിന്റെ സഭയിൽ സംഭവിക്കാൻ പോകുക. വിശ്വസിക്കുന്നവർ ദൈവത്തെ ഒന്ന് ശ്രദ്ധിക്കാവോ? അല്ലേ ലിവിയ, അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, കർത്താവ് നോക്കിയപ്പോൾ ഒരു കട്ടിലിറങ്ങി വരുന്നു, അതിനകത്തൊരു രോഗിയും കിടപ്പുണ്ട്. യേശു അവിടെ പറഞ്ഞത്, ഈ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് ഇവൻ്റെ മേൽ കൈവച്ചതോ ഇവന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് വിളംബരം ചെയ്തതോ ഇല്ല, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് പറഞ്ഞു പൊക്കോ. അതാ അത്ഭുതം. എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? ദൈവാത്മാവിന് ചില പ്രവൃത്തികൾ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ നിനക്ക് ഉൽപ്പത്തി അറിയത്തില്ലായിരിക്കും, വെളിപ്പാടി കൊണ്ട് വരെയുള്ള വചനങ്ങൾ അറിയത്തില്ലായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവവചനത്തിൽ ഹല്ലേലൂയ നിനക്കൊന്നും ഇല്ലായിരിക്കാം. ഹല്ലേലൂയ, എടുത്തു പറയാനുള്ള വിശ്വാസത്തിൻ്റെ യോഗ്യതകളൊന്നും നിനക്കില്ലായിരിക്കാം. എന്നാൽ ദീർഘവീക്ഷണത്തോട് ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് ചിലരെ കൊണ്ടുവരാൻ ഒടുമ്പെടുന്നെങ്കിൽ ദൈവം ഒരത്ഭുതം ചെയ്യാൻ പോകുക. കർത്താവ് ചില അപൂർവ കാര്യങ്ങൾ ചെയ്തെടുത്ത് ദേശത്തിൻ്റെ നടുവിൽ ദൈവം നിന്നെ മാനിക്കാൻ പോകുക.
ഞാൻ ഇങ്ങനെ പറയാം, ഈ രോഗിക്ക് വേണ്ടിയാണ് ആ വീട്ട് യോഗം നടന്നത്. മേൽക്കൂര പൊളിച്ചതിനെ കുറിച്ചോ ഓടക്കിനെ കുറിച്ചോ ഒരു കംപ്ലൈൻറ്റും അവിടെ പറയുന്നില്ല കേട്ടോ. ആ വീട്ടുകാരുടെ മനോഭാവം അങ്ങനാണ്. സ്തോത്രം. സുവിശേഷ നിമിത്തിൽ എന്തെങ്കിലും നഷ്ടം വന്നാലും കഷ്ടം വന്നാലും നീ ഒന്ന് ഏൽപ്പിച്ചുകൊട്. നീ മുഖാന്തരം, നിന്റെ വീട് മുഖാന്തരം ചിലർ വിടുവിക്കപ്പെടുന്നെങ്കിൽ അല്ലേ, നിന്റെ ദർശനമൊന്ന് മാറട്ടെ, നിന്റെ കാഴ്ചപ്പാടൊന്ന് മാറട്ടെ, നിന്റെ ചിന്താഗതി ഒന്ന് മാറട്ടെ. ചില പ്രത്യേക ലൈനിലൂടെ നിന്നെ നയിക്കുവാൻ ദൈവാത്മാവിന് പദ്ധതിയുണ്ട്. അതിനുവേണ്ടി ഇന്ന് പകലൊന്ന് ഏൽപ്പിച്ചുകൊട്. അല്ലേ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ പോകുക. അല്ലേ, ഞാനിവിടെ നിർത്താൻ പോകുക. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ നമ്മുടെ മധ്യത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സമയം കൂടെ ഞാൻ കവർന്നെടുക്കുന്നത് നന്നല്ല. അതുകൊണ്ട് എൻ്റെ സമയം ബാക്കി ഞാൻ വേർതിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, കൊണ്ടുവന്നവരുടെ വിശ്വാസം രോഗിയുടെ വിശ്വാസമല്ല കേട്ടോ. രോഗിക്ക് വിശ്വാസം ഉണ്ടായിരുന്നോ ഇല്ലയോ അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് പറഞ്ഞു, പൊക്കോ, പെട്ടെന്ന് പൊക്കോ. ഹല്ലേലൂയ. ഈ വാതിലൂടെ തന്നെ പൊക്കോ, അടഞ്ഞിരുന്നവരുടെ വഴിയിലൂടെ തന്നെ പൊക്കോ, അടഞ്ഞു വരുന്ന നല്ല അവരുടെ നടുവിലൂടെ പൊക്കോ. ഹല്ലേലൂയ. കർത്താവ് ചില അത്ഭുതങ്ങൾ ഈ കാലയളവിൽ ജനത്തിൻ്റെ നടുവിൽ അല്ലെങ്കിൽ ചില അപൂർവ കാര്യങ്ങൾ ചെയ്തെടുത്ത് ആദരിക്കാൻ പോകുക. എൻ്റെ വാക്കുകളിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ഇങ്ങനൊരു അവസരം എനിക്കായി ഒരുക്കി തന്ന കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ പി സി ചെറിയൻ അവരോട്, സഭയോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം. അഴിമേൽ നടന്നു ആകാശം തുറന്ന സർവശക്തൻ, അഴിമേൽ നടന്നു എല്ലാം സാധ്യം. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. ഉള്ളു കരഞ്ഞ മനസ്സലിഞ്ഞിടും നാഥൻ. കാൽവരിയിലെ രക്തം പാപമോചനമേറും. ഉള്ളന്നൊന്നു കരഞ്ഞ മനസ്സലിഞ്ഞിടും നാഥൻ. കാൽവരി അസാധ്യമല്ല. എല്ലാം സാധ്യം. എല്ലാം സാധ്യം. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. അമേ. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ.
പ്രൈസ് ദി ലോർഡ്. ഈ അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ ആരാധനയിൽ ഇങ്ങനെ നിൽക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സാധാരണ അവധിക്ക് വന്നാൽ ഞാൻ എൻ്റെ മാതൃസഭ മണക്കാല ചർച്ചിൽ തന്നെയാണ് കൂടാറുള്ളത്. ഞാൻ എൻ്റെ വീട് കൊട്ടാരക്കരയാണെങ്കിലും ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് അടൂർ വെള്ളക്കുളങ്ങര. വെള്ളക്കുളങ്ങര ഒരു ചർച്ച് ഓഫ് ഗോഡ് ചർച്ചുണ്ട്, അതിനോട് ചേർന്നാണ് ഞാൻ താമസിക്കുന്നത്. അവിടുത്തെ ആരാധനയും പ്രാർത്ഥനയും പ്രസംഗവും ഒക്കെ എനിക്ക് വീട്ടിൽ ഇരുന്നാൽ കേൾക്കാം. ആ നിലവാരത്തിൽ അടുത്താണ് താമസിക്കുന്നത്. എങ്കിലും മണക്കാല ചർച്ചിൽ ഞങ്ങൾ 11 വർഷം സുശ്രൂഷിച്ചതുകൊണ്ട് അവിടുത്തെ സഭയുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എന്നാൽ പാസ്റ്റർ പി സി ചെറിയാനുമായിട്ടുള്ള ബന്ധം പാസ്റ്റർ അലക്സ് പറഞ്ഞു 92-ൽ ഒരു മാർച്ച് മാസത്തിൽ കോളേജ് സ്കൂളിൻ്റെയൊക്കെ പരീക്ഷ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞങ്ങളൊരു കൂട്ടം ചെറുപ്പക്കാർ ആ ദേശത്ത് നിന്ന് ഒരു സുവിശേഷ സത്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാനായിട്ട് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടായ പ്രത്യേക താല്പര്യവും, അങ്ങനെ ഞങ്ങളൊരു ചെറിയ കൺവെൻഷൻ അവിടെ നടത്താനായിട്ട് ആഗ്രഹിച്ചു. 4 വ്യത്യസ്ത ഡിനോമിനേഷനിൽ നിന്ന് 4 ദൈവദാസന്മാരെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ ക്ഷണിച്ചതാണ് പാസ്റ്റർ ഈപ്പൻ ചെറിയാൻ. അദ്ദേഹം വന്ന് കൊട്ടാരക്കര ചർച്ച് ഓഫ് ഗോഡിൻ്റെ ചുമതലയിലിരിക്കുകയാണ്. അങ്ങനെ ഈപ്പൻ ചെറിയാൻ പാസ്റ്ററെ പ്രതീക്ഷിച്ച് ഞങ്ങളുടെ ഭവനാങ്കണത്തിലാണ് ഈ പ്രാർത്ഥന നടക്കുന്നത്. ഞങ്ങളൊക്കെ അന്നും മർത്തോമ സഭയിൽ നിൽക്കുകയാണ്. എന്നാൽ ഈപ്പൻ ചെറിയാൻ പാസ്റ്ററെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, സ്കൂട്ടറിലൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് മറ്റൊരു ചെറിയാൻ വരുന്നത്. അത് പി സി ചെറിയാൻ പാസ്റ്ററാണ്. അദ്ദേഹം വന്ന് ചോദിച്ചു കൺവെൻഷൻ നടക്കുന്ന ഇവിടെയാണോ? ഞാൻ പറഞ്ഞു അന്ന് എൻ്റെ വീട്ടിലോട്ട് വെൽക്കം ചെയ്തു. അന്ന് അദ്ദേഹം പ്രസംഗിച്ച കുറിവാക്കി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെടുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത്. 32 വർഷം മുമ്പ് എൻ്റെ കൊച്ചു ഭവനത്തിൻ്റെ മുൻപിൽ ഒരു പെന്തക്കോസുകാരനല്ലാത്ത ഞങ്ങൾ നടത്തിയ കൺവെൻഷനിൽ പ്രസംഗിച്ച വാക്യത്തിൻ്റെ പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ കുറിവാക്യം. അദ്ദേഹം ഇൻട്രൊഡക്ഷൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഒരു സ്റ്റെപ്പിനി ടയറായിട്ടാണ്. നല്ല ടയറുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് കേടുവന്നാൽ അദ്ദേഹം ഓർക്കുന്നതെന്ന് അറിയത്തില്ല, എനിക്കത് ഓർമ്മയുണ്ട്. ഇന്ന് ഞാനൊരു സ്റ്റെപ്പിനി ടയറായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ അന്ന് അവിടെ നടന്ന കൺവെൻഷനിൽ എനിക്ക് അറിയാം അന്നത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യമായിരുന്നു കൂടുതൽ പറഞ്ഞത്. ആ അനുഭവ സാക്ഷ്യം കേട്ട് എൻ്റെ പിതാവിന് വലിയ മാറ്റമുണ്ടായി. ആ ദേശത്തുള്ള പലർക്ക് മടിയിൽ ബീഡിയുമായി വന്ന ഒരു മനുഷ്യൻ അന്ന് രാത്രി ബീഡിക്കുത്തെല്ലാം എടുത്ത് കളഞ്ഞ്, അങ്ങനെ ദേശത്തൊരു ചലനമുണ്ടായി. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻമീതെ പരിവർത്തിച്ചതുപോലെ ഞങ്ങളുടെ ദേശത്ത് പരിവർത്തിക്കാൻ തുടങ്ങി. ആ പ്രവർത്തനം വളർന്നു, ഒരു സഭയായി മാറി ദേശത്തിപ്പോൾ ഉള്ളത്. ഞാൻ മണക്കാലയിൽ ശുശ്രൂഷിക്കുമ്പോൾ പാസ്റ്റർ പി സി ചെറിയാൻ അവിടെ വന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് അവിടെ ശുശ്രൂഷിപ്പാൻ അവസരമുണ്ടായി. ഞാൻ 21 ഡേയ്സ് ഫാസ്റ്റിംഗ് പ്രെയർ ക്രമീകരിച്ച് 1-2 ആവർത്തി പാഴ്സനേജിൽ വന്ന് റെസ്റ്റ് ചെയ്യുവാനും ഞങ്ങൾക്ക്, അതിനുശേഷം കുവൈറ്റിൽ വെച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് കാണാനിടയായി. അമേരിക്കയിൽ ചെന്നതിന് ശേഷം തമ്മിൽ കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കാണാനുള്ള അവസരങ്ങളുണ്ടായി വരുന്നുണ്ട്. ന്യൂയോർക്കിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ശുശ്രൂഷിക്കുന്നു. അവിടെയുള്ള വളരെ അനുഗ്രഹിക്കപ്പെട്ട ലിറ്റിൽ ഫ്ലോക്ക് പെന്റക്കോസ്റ്റൽ ചർച്ച് എന്ന് പറയുന്ന ഒരു സഭയുടെ ശുശ്രൂഷകനായി വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല ആത്മാവിൻ്റെ ആരാധനയുള്ള ഒരു സഭ അവിടെയുണ്ട്. അതിൻ്റെ ശുശ്രൂഷകനായി കഴിഞ്ഞ 5 വർഷം ഞാൻ ശുശ്രൂഷിക്കുകയായിരുന്നു. ദൈവം അനുവദിച്ചാൽ ഈ 31 മെയ് കഴിയുമ്പോൾ June 1 മുതൽ അവിടെ നിന്ന് ഞാൻ മാറി ഒക്കലഹോമ സ്റ്റേറ്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഒക്കലഹോമ സ്റ്റേറ്റിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ സഭയുടെ ചുമതല ഏറ്റെടുക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബമായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു വരുവാൻ ഇടയായി. എനിക്ക് 2 ആൺമക്കളാണ്, മൂത്ത മകൻ ഫെയ്ത്ത്, ഇളയ മകൻ ഫിന്നി. ഒരാൾ പഠനം കഴിഞ്ഞ് ജോലി ആരംഭിച്ചു. അടുത്തയാൾ ഈ May മാസത്തിൽ അവൻ്റെ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ഗ്രാജുവേറ്റ് ചെയ്യുന്നു. അതിനുശേഷം അവർ ഡാളസിലേക്ക് മൂവ് ചെയ്യുന്നു, ഞങ്ങൾ ഒക്കൽഹോമയിലേക്ക് പോകുന്നു. ഇവിടെയുള്ള ദൈവസഭയോട് പ്രത്യേകം ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പാസ്റ്റർ പി സി ചെറിയാനോടൊപ്പം റാന്നി ചർച്ചിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ശുഭ്രവസ്ത്രധാരികളായിട്ട് ഇങ്ങനെ നിങ്ങളീ മനോഹരമായിട്ടുള്ള ആരാധനയിലൊക്കെ എനിക്ക് വന്ന് പങ്കെടുക്കാൻ ഇങ്ങനെ ഒരു അവസരം തന്നല്ലോ. ലൈവായിട്ടും ഞങ്ങളെ ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനം. ഞങ്ങളെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി. ലോക പ്രസിദ്ധനായ ഈ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ്റെ കൂടെ ഒന്ന് അല്പനേരം സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് പോലും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. 32 വർഷം മുൻപ് നടന്ന ഒരു ചെറിയ കൺവെൻഷനിൽ ആരംഭിച്ച ഈ ബന്ധം ഇന്നും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ തുടരാൻ ദൈവമിടയാക്കുന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ ദാസൻ അലക്സ് പാസ്റ്റർ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം ഞാൻ ഓർക്കുകയായിരുന്നു. അതങ്ങ്
അങ്ങനെ അങ്ങ് തുടർന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആത്മാവിൻ്റെ ദൂത് പറയുന്നത് കേൾക്കുവാനൊക്കെ ദൈവം ഇടയാക്കിയല്ലോ. അതോർത്ത് ദൈവത്തിന് സ്തോത്രം. ഞാൻ ഒരല്പം ഉഴപ്പനായിരുന്നു ഈ ആത്മീയ കാര്യത്തിൽ ഇങ്ങനെ മീറ്റിങ്ങിനൊക്കെ പോകാൻ. എന്നാൽ ഈ അലക്സ് പാസ്റ്റർ എന്നെ വന്ന് ഉത്സാഹിപ്പിച്ച് ഒരുക്കി. ഞങ്ങളുടെ അയൽവാസികളാണ്, എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വന്ന് എന്നെ കാവലിരുന്ന് ഒരുക്കി ഇങ്ങനെ പ്രാർത്ഥനകൾക്ക് കൊണ്ടുപോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രോത്സാഹനം എൻ്റെ വിശ്വാസ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ ഇന്നും നല്ല ബന്ധങ്ങളിൽ പോകുവാൻ ദൈവം ഇടയാക്കുന്നു. ലോകം മുഴുവനും ഇന്ന് ആഘോഷിക്കുന്നത് ഹോശാന ഞായറാഴ്ചയാണ്. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ പള്ളികളിൽ സ്ഥലമില്ലാഞ്ഞിട്ട് കുരുത്തോല പിടിച്ച് ജനങ്ങൾ പുറത്ത് വളരെ ഭക്തി പുരസ്കരം നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കാണാനായിട്ടിടയായി. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം, അതിൻ്റെ 41 മുതലുള്ള വാക്യങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം. ലൂക്കോസ് ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായിരിക്കുന്ന അങ്ങയുടെ വചനം പരസ്യമായി വായിച്ചു കേൾക്കാൻ ഒരവസരം കൂടെ തന്നല്ലോ. ആ വചനത്തിൻ്റെ ജീവൻ, ആ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന ചൈതന്യം, ആ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന സൗഖ്യം, രൂപാന്തരം ഇന്ന് ഞങ്ങളുടെ മധ്യ ഒരിക്കൽ കൂടെ ഞങ്ങൾക്കത് കാണാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ വചനം ഞങ്ങളുടെ നടുവിൽ ഈ ആലയത്തിൽ ഒരിക്കൽ കൂടെ മുഴങ്ങണമേ. അടിയനെ അഭിഷേകം ചെയ്ത് നിർത്തുമാറാകണമേ. ദൈവജനം വിടുവിക്കപ്പെടണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. യേശു നഗരത്തെ സമീപിച്ചു, നഗരത്തെ കണ്ടു, നഗരത്തെ നോക്കി കരഞ്ഞു. പുരുഷാരം ആനന്ദിക്കുന്നു, യേശു കരയുന്നു. Where is God right now? എവിടെയാണ് ദൈവം ഇപ്പോൾ? ദൈവം എന്താ ചെയ്യുന്നേ? ദൈവം എന്നെ നോക്കി ആനന്ദിക്കുന്നോ? ദൈവം എന്നെ നോക്കി കരയുന്നോ? എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആയിരങ്ങൾ ലൈക്ക് അടിച്ചാലും ഒരാൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ, എന്നെ ആയിരങ്ങൾ പുകഴ്ത്തി പറയുമ്പോഴും എന്റെ ദൈവം എന്നെ പുകഴ്ത്തിയില്ലെങ്കിൽ, നോക്കു ഗുരു, ഈ ആലയം എത്ര മനോഹരമെന്ന് ശിഷ്യന്മാർ പറഞ്ഞ ആലയത്തെ നോക്കി അവരുടെ കണ്ണുകൾക്കത് മനോഹരമെങ്കിലും യേശുവിൻ്റെ കണ്ണുകൾക്കതിൻ്റെ മനോഹരിതയല്ല. യേശു അതിനെ നോക്കി കരയുകയാണ്. അല്പനേരം ഒന്ന് ശാന്തമായിട്ട് കേൾക്കണേ, ഒടുവിൽ നമുക്ക് ആരാധിക്കാം. ജീവിതത്തിൻ്റെ ഓരോ തുറകളിലും സെൽഫ് എക്സാമിനേഷൻ ആൻഡ് ഇവാലുവേഷൻ, ഒരു സ്വയ പരിശോധനയ്ക്ക് നാം കൊടുക്കണം. കർത്താവേ, ഞാനിത് ചെയ്താൽ എനിക്കറിയാം പലർക്കും സന്തോഷമാകുമെന്ന്, പക്ഷേ ഞാനിത് ചെയ്ത അങ്ങ് സന്തോഷിക്കുമോ? അങ്ങയിൽ നിന്നൊരു അപ്രൂവൽ കിട്ടാതെ എനിക്കൊരു കാര്യത്തിനും കാൽച്ചുവടുവെക്കാൻ പറ്റത്തില്ല.
പലരുടെയും അപ്രൂവൽ അല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ അതിനകത്തൊരു ആമേൻ പറയണം. യേശു നഗരത്തെ നോക്കിയെന്ന് ഒറ്റ വാക്കാണെങ്കിൽ ആ നോക്കിയെന്നുള്ളത് നാലു വിധത്തിലാ. ഹി ലുക്ക്ഡ് ബാക്ക്. നഗരത്തെ നോക്കിയപ്പോൾ അതിന്റെ ഭാവി കാലത്തെ, അതിന്റെ ഭൂതകാലത്തെ ദൈവം നോക്കുകയാ, അതിന്റെ വർത്തമാനകാലത്തെ ദൈവം നോക്കി, അതിന്റെ ഭൂതകാലത്തെ ദൈവം നോക്കി, അതിന്റെ ചുറ്റുപാടും ദൈവം നോക്കി. So he looked back, he looked within, he looked around and he looked ahead. എന്നിട്ടാ കരഞ്ഞെ. ലാസറിന്റെ കല്ലറയ്ക്കല കരച്ചിലും ഈ എരിശലേമിലെ നോക്കി കരഞ്ഞതും തമ്മിൽ വ്യത്യാസമുണ്ട്. കല്ലറയ്ക്കൽ കരയുമ്പോൾ അടുത്തു നിന്നവർ മാത്രം ശ്രദ്ധിച്ചാൽ കാണത്തക്കവണ്ണം കവിളുകളിലൂടെ കണ്ണുനീർ ഒഴിയതേയുള്ളൂ. പക്ഷെ ഇവിടുത്തെ കരച്ചിൽ പദം പറഞ്ഞ് തന്റെ നെഞ്ചു വികസിക്കുന്നതും ചുരുങ്ങുന്നതും തക്കവണ്ണം പദം പറഞ്ഞ് ചെറുപ്രായത്തിൽ ഭർത്താവ് മരിച്ച ഒരു വിധവയുടെ വിലാപം പോലെ, നൊന്തുവള പ്രസവിച്ചു വളർത്തിയ അരുമനാഥനായ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ ആ വേർപാടിന്റെ ദുഃഖത്തിൽ അമ്മ അലമുറയിട്ട് കരയുന്നത് പോലെ, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായവൻ ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരു പട്ടണത്തെ നോക്കി കരയുന്നു. പ്രൈസ് ഗോഡ്. ആ കരച്ചിലിന്റെ നാല് സ്റ്റെപ്പുകളാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമത് യേശു പറയുകയാണ്, നിന്റെ സന്ദർശനകാലം നീ അറിയാതെ പോയി. യു ഡിഡ് നോട്ട് ന്യൂ ദ വിസിറ്റേഷൻ ഓഫ് ഗോഡ്. ദൈവം നിന്നെ സന്ദർശിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നീ ഒന്നും അറിയുന്നില്ല. ദൈവത്തിന്റെ ഇടപെടലുകൾ അറിയണം ദൈവമക്കളെ. ദൈവം ഇടപെടുന്നുണ്ട്. ഇതറിയണമെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഹാർട്ട് വേണം. ചിലർ പറയുന്നത് കേട്ടു, നമ്മൾ ഈ ദൈവദാസന്മാർ ഈ വർഷിപ്പ് ലീഡേഴ്സ് ഒക്കെ പറയുമല്ലോ ഭയങ്കര ദൈവ സാന്നിധ്യം ഇവിടെ ഉണ്ട് അനുഭവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കണ്ടുകൊണ്ട് ചിലരിങ്ങനെ ചുറ്റും തിരിഞ്ഞു നോക്കുക, എവിടെയാടാ ഈ സാന്നിധ്യം? ഞാൻ വന്നിവിടെ ഒന്നര മണിക്കൂറായിട്ട് ഇരുന്നിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. അത് അച്ഛൻ്റെ അത് ഇവിടെ സാന്നിധ്യം ഇല്ലാത്തതിൻ്റെ കുഴപ്പമല്ല അച്ഛായ, നമ്മുടെ തൊലി ഒത്തിരി കട്ടിപിടിച്ചു പോയാൽ പിന്നെ ഇതൊന്നും അറിയത്തില്ല. നമ്മൾ ദൈവസന്നിധി വരുമ്പോൾ അറിയേണ്ടത് ഇവിടെ സാന്നിധ്യം ഉള്ളതാ. ഇതറിയത്തക്കവണ്ണം നമ്മളൊന്ന് സോഫ്റ്റ് ആവണം. നമ്മുടെ ഹൃദയത്തിൻ്റെ ആ കാഠിനത ഒന്ന് മാറണം. ദൈവം അവരെ വിസിറ്റ് ചെയ്യുകയായിരുന്നു കഴിഞ്ഞ 33.5 വർഷം. തൻ്റെ ഓരോ ചലനങ്ങളും തൻ്റെ ഓരോ അത്ഭുതങ്ങളും തൻ്റെ ഓരോ ഉപമകളും തൻ്റെ ഓരോ പ്രസംഗങ്ങളും ഇടപെടലുകളായിരുന്നു. പക്ഷെ അതൊന്നും അവർ തിരിച്ചറിയാതെ പോയി. നിന്റെ സന്ദർശനകാലം നീ അറിയാതെ പോകുന്നവരപകടമോ? ചെറിയ ചെറിയ തട്ടലുകൾ, ചെറിയ ചെറിയ മുട്ടലുകൾ, ചെറിയ ചെറിയ വേദനകൾ ദൈവത്തിന്റെ അടയാളങ്ങളാ. എന്തിനാണെന്നറിയാമോ? മടങ്ങി വരാൻ, യഥാസ്ഥാനപ്പെടാൻ. എല്ലാറ്റിനെയും പോരാട്ടമെന്ന വാക്കു പറഞ്ഞ് തള്ളിക്കളയരുത്. എല്ലാം പോരാട്ടമല്ല, ചിലത് ദൈവത്തിന്റെ സന്ദർശനമോ? ഊടാപരാജലാരക പെന്തക്കോസ്തുകാരായ നമുക്ക് ഒരു വാക്ക് മാത്രമേ അറിയത്തുള്ളൂ, പോരാട്ടം. അല്ല, പോരാട്ടത്തിനപ്പുറത്ത് ദൈവത്തിന്റെ സന്ദർശനമുണ്ട്. ദൈവം ബേതലഹേമിനെ സന്ദർശിച്ചെന്ന് നവോമി കേട്ടപ്പോൾ ഒരു മടങ്ങി വരവിന് തയ്യാറായി. ചില കുടുംബങ്ങളിൽ ചിലത് സംഭവിക്കുമ്പോൾ അത് ദൈവത്തിന്റെ ഇടപെടല. നശിപ്പിക്കാനല്ല, തകർക്കാനല്ല, നിന്നയാക്കാനല്ല, നിന്നെ ഒന്ന് ഒരുക്കിയെടുക്കാനോ?
ഹല്ലേലൂയാ. അവരെ ദൈവം സന്ദർശിച്ചത് അവരെന്ത് ചെയ്തില്ല, അറിഞ്ഞില്ല. അവരുടെ ഭാവി കാലത്ത്, അവരുടെ ഭൂതകാലത്തെ കർത്താവ് നോക്കുകയാ. കഴിഞ്ഞ 33.5 വർഷം ഇടയന്മാർ ആ സന്ദർശനം അറിഞ്ഞു, എവിടോ കിടന്ന വിദ്വാൻമാർ ആ സന്ദർശനം അറിഞ്ഞു. ബേദലഹേമിൽ ഒരു ഒരു ശീലയിൽ പൊതിഞ്ഞ് ഒരു പിഞ്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു വീണ്ടെടുപ്പുകാരന്റെ ജനനം അറിഞ്ഞവരുണ്ട്. എന്നിട്ടും ചിലരറിഞ്ഞിട്ടില്ല. ദൈവം സഭയ്ക്കകത്ത് ഇടപെടുമ്പോഴും വ്യക്തികളോട് ഇടപെടുമ്പോഴും അറിയാതെ പോകരുത്. വലിയ അപകടമാണെന്നൊരു മുന്നറിയിപ്പ് ഈ സഭായോഗത്തിൽ ദൈവം അരുളു ചെയ്യുകയാ. ദേവാലയത്തിൽ രണ്ടു പേരിരിപ്പുണ്ട്. ഒരു മനുഷ്യന്റെ പേര് ശിമയോൻ എന്നാ. ഈ മനുഷ്യൻ സന്ദർശനകാലം അറിഞ്ഞവനാ. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയിട്ടില്ല, മരിച്ച ലാസർ ഉയർത്തിട്ടില്ല, പക്ഷപാതക്കാരൻ കിടക്കെടുത്ത് നടന്നിട്ടില്ല, ഗിരിപ്രഭാഷണം പ്രസംഗിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞായിട്ട് ശീലകൾ ചുറ്റി ദേവാലയത്തിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ സന്ദർശനകാലം അറിഞ്ഞവനുണ്ട്. ആ മനുഷ്യനെ കുറിച്ച് പറയുന്നവൻ നീതിമാനായിരുന്നു. അവൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരുന്നവനാണ്. അവൻ വാക്തത്വമുള്ളവനാണ്. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ട്. ആത്മാവുള്ളവൻ സകലത്തെ എന്ത് ചെയ്യുന്ന വിവേചിക്കും. ആത്മാവുള്ളവന് വിവേചിക്കും. ഏറ്റവും വലിയ വരം ഏതാണെന്നറിയാമോ? ഈ ഈ ഈ നമ്മൾ ഈ പ്രസംഗിക്കുന്ന നൂറ്റാണ്ടിൽ നമുക്ക് വേണ്ടത് ഏറ്റവും വലിയ വരം വിവേചനമാണ്. വേഷം കെട്ടലുകളുടെ കാലമായത്. ഇവിടെ ശരിക്കുമുള്ളതിനെ തിരിച്ചറിയണമെങ്കിൽ വിവേചനാവരം ഉള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ. അവിടെ വേറൊരു അമ്മച്ചിയുണ്ട്, അന്ന എന്ന പേര്. ക്വാളിറ്റി എഴുതിയിരിക്കുന്നത് ഭർത്താവ് മരിച്ചുപോയി, പിന്നെയുള്ള കാലം മുഴുവനും ആലയം വിട്ടുപിരിയാതെ. ആലയം വിട്ടുപിരിയാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകലാതെ നിൽക്കുക. ഉപവാസത്തോടും പ്രാർത്ഥനയോടും. ഞാൻ എല്ലാം കൂടെ വയസ്സ് കൂട്ടി നോക്കിയപ്പം 106 വയസ്സുണ്ട്. പ്രൈസ് ഗോഡ്. പക്ഷെ ആലയത്തിനകത്ത് കാത്തിരിക്കുക. ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനെ ആ സന്ദർശനകാലം അറിഞ്ഞവരുണ്ട് അവിടെ. പക്ഷേ അറിയാതെ പോയ ചിലരുണ്ട്. അറിയാതെ പോകാനുള്ള റീസൺ കർത്താവ് പറഞ്ഞു, നിന്റെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചു. ആത്മീയമായി നടക്കുന്നതൊന്നും അറിയാതെ ഒരു കൂട്ടർ സഭയ്ക്കകത്ത് നീങ്ങുകയാ. അവർക്ക് ആരാധനയുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയുന്നില്ല. വചന ശുശ്രൂഷയിലെ വെളിപ്പാട് മനസ്സിലാകാൻ കഴിയുന്നില്ല. അതല്ല ഈ പുതിയ നിയമ പെന്തക്കോസ്റ്റ് സഭയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നു, നീ നിന്റെ സന്ദർശനകാലം അറിയാതെ പോകാൻ കാരണം നിന്റെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചു. ഈ തിമിരം പുറത്തു പോകണം. പുറത്തു പോകുമ്പോൾ വലിയ സംഭവങ്ങളുണ്ടാകും. ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് തിമിരം പോലെ ഒരു ചെതുമ്പൽ പുറത്തു വീണെന്ന. പ്രാർത്ഥിച്ചപ്പോ അഭിഷക്തൻ വന്ന് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ കണ്ണിൽ നിന്ന് ഏതോ താഴെ പോയെന്ന് ആരാന്നറിയാമോ? ക്രിസ്തു മാർഗത്തെ തച്ചുടയ്ക്കുവാൻ, തച്ചന്റെ മാർഗത്തെ തച്ചുടയ്ക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരു പരാക്രമശാലി. ബെന്യാമീൻ ഗോത്രത്തിലെ കടിച്ചു കീർന്ന ചെന്നായെന്ന അവന്റെ പേര്. പക്ഷെ അവൻ അറിയത്തില്ല, അവൻ കളിക്കുന്ന യഹൂദാ ഗോത്രത്തിലെ സിംഹത്തോടാണെന്ന്. നീ എത്ര കടിച്ചു കീർന്ന ചെന്നായാണെങ്കിലും നീ കളിക്കുന്ന ആരോടാന്ന് അറിയാമോ? യഹൂദാ ഗോത്രത്തിലെ സിംഹത്തോടാ.
ആ പട്ടാപ്പകൽ നട്ടുച്ച നേരത്ത് വെട്ടിത്തിളങ്ങുന്ന സൂര്യകിരണങ്ങളുടെ നടുവിൽ ദമസ്കോസിലേക്ക് പോകുന്ന വഴിയിൽ ദൈവവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ അവൻ നിലത്തു വീണു. പ്രൈസ് ഗോഡ്. ആ നിലത്തു വീണ മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അനന്യാസ് എന്നൊരു ദൈവദാസൻ വന്നവന്റെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ എഴുതിയിരിക്കുക, ചെതുമ്പൽ പോലെ. എപ്പോഴെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഏതോ താഴെ പോയെന്ന്? അതാ മാനസാന്തരം. ഒന്നും പോയില്ലെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. കണ്ണിൽ നിന്ന് എന്തോ ഒന്ന് താഴെ പോയെന്ന് ആ മനുഷ്യൻ അറിഞ്ഞു. അവിടെ മുതൽ എഴുതുകയ, കാഴ്ചയാൽ നടന്നവൻ വിശ്വാസത്താൽ നടക്കാൻ തുടങ്ങി. ലാഭമായിരുന്നതെല്ലാം ഛേദമെന്നെണ്ണാൻ തുടങ്ങി. ഏത് മനുഷ്യ ഏത് മാർഗത്തെ തകർക്കാൻ ഇറങ്ങിയോ ആ മാർഗത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ ആ മനുഷ്യൻ തയ്യാറായി. അതിൻ്റെ പേരാ രൂപാന്തരം. ആ തിമിരം താഴെ പോകണം. കണ്ണുകൾ കണ്ടത യേശുക്രിസ്തുവിന്റെ സന്ദർശനമറിയാതെ പോയി. കർത്താവ് പറയുക, കഴിഞ്ഞ 33.5 വർഷം ജനനവും ജീവിതവും കൊണ്ട് സ്വർഗത്തെ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ നോക്കിയപ്പോൾ അവനെ കൈക്കൊള്ളാതെ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഹി ലുക്ഡ് ബാക്ക്. രണ്ടാമതായി, ഹി ലുക്ഡ് വിതിൻ. അവരുടെ അകത്തേക്ക് നോക്കിയപ്പോൾ അന്ധത, ഇഗ്നോറൻസ്, ബ്ലൈൻഡ്നെസ് ആൻഡ് ഇഗ്നോറൻസ്, അന്ധതയും അറിവില്ലായ്മയും. ഈ വന്നവനെ അവർക്കറിയാൻ പറ്റത്തില്ല. ഇവൻ ആരാണെന്ന് അവർക്ക് തിരിച്ചറിയാതെ പോയി. തിരുവെഴുത്തറിയാഞ്ഞിട്ടല്ല, തിരുവെഴുത്തിലെ വെളിപ്പാടില്ലാതെ പോയി. ഇവർ തിരുവെഴുത്ത് നന്നായി അറിയാവുന്നവരാ. അവര് പറയും, പക്ഷേ ഞാൻ വർഷങ്ങളായി സഭയിലിരുന്ന് ഇത് കേൾക്കുന്നവനാ. 23-ാം സങ്കീർത്തനം ഞാൻ 36 പ്രാവശ്യം കേട്ടവനാ. ഓക്കെ ബ്രദറെ, എന്താ നിന്റെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചേ? നിന്റെ മുൻകോപത്തിന് വല്ല മാറ്റമുണ്ടോ? നീ ഇപ്പോഴും ഒരു വിഷയം വന്നാൽ റിയാക്ട് ചെയ്യുന്നത് ഒരു ജഡീകനെ പോലല്ലേ? നീ പറയാറുണ്ട്, എന്നെ കൊണ്ട് കോപിപ്പിക്കരുത്, കോപിപ്പിച്ചാൽ ഞാൻ വെറും വേഴ്സാണ്. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഒന്നും സംഭവിക്കുന്നില്ല. അറിവുകൾ അത് അറിവില്ലായ്മകളായി മാറുകയാ. അറിവുണ്ടെന്ന് പറയുന്നെങ്കിലും ആ അറിഞ്ഞതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. യഹൂദന്മാർക്ക് നല്ല തിരുവെഴുത്തുകളിൽ ജ്ഞാനമുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ക്രിസ്തുവിനെ തിരുവെഴുത്തിൽ, യേശു തന്നെ പറഞ്ഞു, സങ്കീർത്തനങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇപ്പൊ സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ് ആൻഡ് ഇഗ്നോറൻസ് ആത്മീയ ലോകത്തിൽ ഇന്ന് ബാധിച്ചിരിക്കുന്ന 3 രോഗങ്ങളാ. ഒന്ന്, അന്ധത ബാധിക്കുക. 2, ഹൃദയകാഠിന്യം. ആര് പാടിയാലും ഒരു സന്തോഷമില്ലെന്നേ പറയത്തുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ ഇന്നത്തെ കൺവെൻഷൻ, ഓ പാട്ടുകാരൊന്നും ഒരു ഗുണമല്ലെന്നേ. പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു, ഓ കുറെ ശബ്ദം ഉണ്ടാക്കിയെന്നുള്ളതല്ലാതെ. ഇതിനപ്പുറമായിട്ട് ഈ മനുഷ്യന്റെ വായിൽ നിന്ന് ഒരഭിപ്രായം വരത്തില്ല. പുള്ളിക്കത് ബഹളമായിട്ടാ തോന്നുന്നേ, ഇത് ബഹളമല്ല. എന്താ ആത്മീയ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ പോകുന്നത്? ഹൃദയം എന്തൊക്കെയോ കൊണ്ട് കഠിനപ്പെട്ടു പോയി. കണ്ണുകളിൽ അന്ധത ബാധിച്ചു. ഇത് യഹൂദന്റെ ഏറ്റവും വലിയ പരാജയമായിരുന്നു. യേശു വന്നപ്പോൾ അവരുടെ ഹൃദയം കഠിനപ്പെട്ടു, അവർക്ക് അന്ധത ബാധിച്ചു. അതുകൊണ്ടാ പറഞ്ഞു, ജനം അടുത്തു വന്ന് അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ ഹൃദയം കൊണ്ട് അവർ വളരെ വിദൂരതയില്ല. ദൈവമതല്ല ഒരു ഭക്തനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അധരം കൊണ്ടുള്ള ബഹുമാനമല്ല. Worship is not a lip service. Worship is heart service. ചിലപ്പോൾ വാക്കുകൾ ഒന്നുമില്ലാത്ത പ്രാർത്ഥനയ്ക്ക് ശക്തിയുള്ളത്.
ഹൃദയം ഇല്ലാത്ത വാക്കുകളേക്കാൾ വാക്കുകൾ ഇല്ലാത്ത ഹൃദയത്തിന് പ്രാർത്ഥന. ഹന്നായുടെ പ്രാർത്ഥനയിൽ വാക്കുകളില്ലായിരുന്നു, വാക്കുകളില്ലായിരുന്നു, പക്ഷെ അവൾ പറഞ്ഞൊരു പദമുണ്ട്, ഞാൻ ഹൃദയം പകരുക. അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പഠിച്ചു നോക്ക്. ഒന്ന് വായ അടച്ചു വച്ചിട്ട് ഒന്ന് ഹൃദയം പകരാൻ പഠിച്ചു നോക്ക്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ അറിയാൻ പറ്റുന്ന ആ സമയത്താണ്. ഒരക്ഷരം പോലും വാഗുണ്ട് പറയാതെ നമ്മുടെ അധരങ്ങളെ ഒന്ന് അടക്കി വെച്ചാൽ മതി, അണപൊട്ടി ഒഴുകുന്നത് പോലെ കണ്ണുനീര് വരാൻ തുടങ്ങും. അത് ഹൃദയം പകരുന്നതാ. ഇസ്രായേൽ ജനത്തിൻ്റെ ഹൃദയകാഠിന്യം. മൂന്നാമതവരെ ബാധിച്ച രോഗമാണ് സ്വയനീതീകരണം, സെൽഫ് റൈറ്റസ്നെസ്. അവർ പറയുന്ന ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് രക്ഷയുടെ ആവശ്യമില്ല, ഞങ്ങൾ ബാല്യം മുതൽ ന്യായപ്രമാണം പഠിച്ചവരാ. ഇത് പെന്തക്കോസ്തുകാർക്ക് സംഭവിക്കുന്ന ഒരു വലിയ അപകടമാണ്. നമുക്ക് ഡെയിലി വേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമുക്കതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകരുത്. വലിയ അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. യേശു ക്രിസ്തു അവരുടെ ഉള്ളിലേക്ക് നോക്കി, അകത്തളങ്ങളിലേക്ക് നോക്കി, സ്പിരിച്വൽ ഇഗ്നോറൻസ് ആൻഡ് ബ്ലൈൻഡ്നെസ്, ആത്മീയ അന്ധത ബാധിച്ചിരിക്കുന്നു. ഇന്നും ആത്മീയ ലോകത്തിൽ ഇതൊരു വലിയ മാറാ രോഗമാ. ആരാണ് ഈ അന്ധത കൊണ്ടിടുന്നതെന്ന് അറിയാമോ? അതിൻ്റെ പിന്നിൽ ഒരു അന്ധകാരമുണ്ട്. ഈ ലോകത്തിന്റെ പ്രഭു, സുവിശേഷത്തിന്റെ പ്രകാശനം പ്രകാശിക്കാതിരിക്കേണ്ടതിന് ആത്മീകരെയും ലോകമനുഷ്യരുടെയും കണ്ണുകളെ അവൻ കുരുടാക്കി വെക്കുകയാ. അതിനോട് പോരാടാനും അതിനോട് എതിർത്ത് നിൽക്കാനും ഒരു കൂട്ടം ദൈവജനങ്ങൾ പടയാളികളെ പോലെ എഴുന്നേറ്റ് ഈ അന്ധകാര ശക്തികളോട് പൊരുതണം. എവിടെല്ലാം അവൻ ആരുടെയെല്ലാം കണ്ണുകൾ കുരുടാക്കി വച്ചിരിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ ബ്ലൈൻഡ്നെസ് മാറട്ടെ, ആ മാറട്ടെ, വചനത്തിന്റെ വെളിപ്പാട് ഉണ്ടാകട്ടെ. പുരപാദരാജലാരകശന്തലാരജ കർത്താവേ, എന്റെ കണ്ണുകളിൽ വാഴുന്ന എന്താ അന്ധതയുടെ പ്രത്യേകത എന്നറിയാമോ? ഒരു മില്യൺ ഡോളറിന്റെ ചെക്ക് എഴുതി കൊടുത്താലും അവൻ അതിന്റെ വില അറിയത്തില്ല. വായിച്ചു നോക്കാൻ അറിയാമെങ്കിലല്ലേ വില അറിയത്തുള്ളൂ. പ്രൈസ് ഗോഡ്. ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിങ്ങളൊരു 10,000 രൂപയുടെ ചെക്ക് എഴുതി കൊടുത്തേ അവനത് ചുരുട്ടി വായിലോട്ട് വെക്കും. എന്നാലൊരു കളിപ്പാട്ടം കൊടുത്തേ അവൻ ചേർത്ത് പിടിക്കും. മൂല്യമുള്ളത് അവൻ അറിയത്തില്ല, മൂല്യമില്ലാത്തതിന് വില കൽപ്പിക്കും. ഇതാ ശൈശവവും അന്ധതയും തമ്മിലുള്ള പ്രശ്നം. ആത്മീയ സഭകളെ ബാധിക്കുന്ന ഒന്ന് വളർച്ചയില്ലായ്മ. വളരുന്നില്ല, ശിശുക്കളായിട്ടിരിക്കുക. എന്തിലെങ്കിലും ചെറിയ രണ്ട് കാര്യത്തിൽ സന്തോഷിച്ച് വെച്ച് വീട്ടിൽ പോവുക. ഇത് പോരാ, ഇതല്ല ദൈവം ആഗ്രഹിക്കുന്നേ. മറ്റൊന്ന് അന്ധത ബാധിക്കും. മൂല്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയത്തില്ല, വിലയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പോയി. ഹി ലുക്ക് വിതിൻ. അത് മാത്രമല്ല, ജീസസ് ലുക്ക് അറൗണ്ട്, ചുറ്റും നോക്കി. ചുറ്റും നോക്കിയപ്പോൾ കണ്ട എന്താണെന്നറിയാമോ? ബിസിനസ്. പള്ളിക്കകത്ത് ആത്മീയതയുടെ പേരിൽ കച്ചവടം. വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും അവൻ കാണുകയാ. എന്റെ ആലയം ഞാൻ സ്ഥാപിച്ചത് ഇതിനല്ല, എന്റെ ആലയം ഞാൻ സ്ഥാപിച്ചത് പ്രാർത്ഥനാലയമായിട്ടാ. അതിന് വിപരീതമായിട്ടൊന്നും ആലയത്തിൽ നടക്കരുത്. ആലയം ദൈവം വേർതിരിച്ചത് ഹൗസ് ഓഫ് പ്രയർ. ഇന്ന് എന്ത് ചെയ്താലും അതിനകത്തൊരു ബിസിനസ് മൈൻഡ് ഉണ്ട്, ഒരു ലാഭം. പണ്ടൊരു മാസ്യോഗം നടത്തിയാൽ പിറ്റേ ഞായറാഴ്ച ഒരു പിരിവൂടിട്ടെങ്കിലേ ആ മാസ്യോഗത്തിന്റെ കടം തീരത്തുള്ളായിരുന്നു. ഇന്ന് എല്ലാം കഴിയുമ്പോൾ ലാഭമുണ്ട്, എന്നിട്ട് നമ്മൾ പറയുക ഈ വർഷത്തെ കൺവെൻഷനിൽ എല്ലാം കർത്താവ് നടത്തി ബാക്കിയും വന്ന്. കാരണം ഒരു ബിസിനസ് മൈൻഡ് അതിനകത്ത് ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നതിനകത്തും ഒരു ലാഭ മനസ്സ്. ഇത് കണ്ട് കരയുന്നൊരു ദൈവമുണ്ട്. ഞാൻ എൻ്റെ നേട്ടങ്ങളിൽ പുകഴുമ്പോൾ, അഭിമാനിക്കുമ്പോൾ പ്രാർത്ഥനാലയം ഒരു കള്ളന്മാരുടെ ഗുഹയായി മാറത്തക്കവണ്ണം ഒരു കച്ചവട മനോഭാവം പള്ളിക്കകത്ത്.
ഇത് കണ്ട് കർത്താവ് എന്ത് ചെയ്യാമെന്നറിയാമോ? കരയ. ആരാധനകളിൽ ഈ നമ്മൾ നോക്കുന്നത് പാസ്റ്റേ അവനെ അവനെയൊക്കെ അവനെയൊക്കെ നമ്മൾ സഭയിൽ വന്നാൽ എന്തോ ഗുണം, അങ്ങോട്ട് കൊടുക്കുകയല്ല, അങ്ങോട്ട് കൊടുക്കാനാ അവനെ വരണ്ടേ? വരട്ടെന്ന്, അവൻ വരട്ടെ, അവൻ അങ്ങോട്ട് കൊടുക്കാൻ നമുക്ക് ദൈവം തന്നിട്ടുണ്ടല്ലോ. അവൻ വന്നാൽ നമുക്ക് എന്തോ കിട്ടുമെന്നല്ല, അവൻ വന്നാൽ നമുക്ക് എന്തോ കൊടുക്കാൻ പറ്റും. ക്യാമ്പിൽ നിന്ന് ഒരു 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 കുവൈറ്റിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറിന് മാസത്തിൽ ഒരിക്കലേ ആരാധനയ്ക്ക് വരാൻ പറ്റൂ, പക്ഷെ റൈഡില്ല, അവന് കിട്ടുന്നത് വെറും തുച്ഛമായ ശമ്പളമാ. ഒരാൾ അവന് വേണ്ടി പോയി 45 മിനിറ്റ് റൈഡ് കൊടുത്ത് അവന് ഇവിടെ കൊണ്ടുവന്നാൽ കമ്മിറ്റി ചോദിക്കുന്നത് അവൻ വന്നാൽ നമുക്കെന്തോ ഗുണം. ഞാൻ പറഞ്ഞു, അവനെ ഇവിടെ കൊണ്ടുവരണം. അവൻ ഇവിടെ ഇരുന്ന് സ്തുതിക്കുന്നത് കാണുമ്പോൾ എന്റെ ഹൃദയം ആനന്ദിക്കണം. അവൻ വന്നാൽ ആലയത്തിന് എത്ര രൂപ കിട്ടുമെന്നുള്ള മനസ്സോടാണ് നീ ഒരുത്തനെ സ്വീകരിക്കുന്നതെങ്കിൽ ഇത് കച്ചവടം. ദൈവം അതിനെ വെറുക്കുന്നു. നിന്റെ സന്ദർശനകാലം നീ അറിയാതെ പോയി, നിന്റെ കണ്ണിന് തിമിരം ബാധിച്ചു, ആലയം പ്രാർത്ഥനാലയമാക്കി മാറ്റേണ്ടതിനെ കണ്ടൊരു മനുഷ്യൻ എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണൻ ദൈവത്തെ അറിയാനുള്ള ദാഹം കൊണ്ട് ഓടി വരികയാ. അവനോട് ആരോ പറഞ്ഞു, പള്ളിയില പള്ളി ചെല്ലടാ, അവിടെ ചെന്നാ നിനക്ക് ദൈവത്തെ അറിയാം. ഒരന്യ മതസ്ഥൻ ഓടി വരികയാ ആലയത്തിലേക്ക്. അവൻ എരിശലേമിൽ വന്നപ്പോൾ അവൻ അവിടെ ദൈവത്തെ കാണാൻ കഴിഞ്ഞില്ല, അവന്റെ ദാഹം തീർന്നില്ല. അവസാനം അവൻ ദാഹം തീർക്കാൻ അവിടുന്ന് കാശുള്ളവനായതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ ഒരു പുസ്തകത്തിന്റെ പ്രതി അവന്റെ കയ്യിൽ കിട്ടി, അതും വാങ്ങിച്ചോണ്ട് അവൻ തേരിലിരുന്ന് ഉറക്ക വായിക്കുകയാ. ദേവാലയത്തിന് അവന് ദൈവത്തെ കൊടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ അവന്റെ ദാഹമറിഞ്ഞ ദൈവം ഒരു ഉപദേശിയെ തട്ടി ഉണർത്തിയിട്ട് തേരിനോട് ചേർന്ന് നടക്കാൻ പറയുക. നമ്മുടെ പള്ളിക്കകത്ത് വരുന്നവർക്ക് ദൈവം ഇവിടെ ഉണ്ടാകണം, അവന് കൊടുക്കാൻ ദൈവം ഉണ്ടായിരിക്കണം. Praise God. പക്ഷേ അവൻ വന്നപ്പോൾ അവൻ കണ്ടത് അവിടെ മുഴുവനും കച്ചവടമാ, വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും, എല്ലാം ബിസിനസ്, എല്ലാം ബിസിനസ്. എന്ത് ചെയ്താലും അതിനകത്തൊരു ബിസിനസ്. ആ ബിസിനസ് മൈൻഡ് അകത്ത് ഒളിഞ്ഞു കിടക്കുക, മനുഷ്യർക്കത് കാണാൻ പറ്റുന്നില്ല, ആത്മീയനത് പറ്റത്തില്ല കേട്ടോ. ഇതിനകത്തൊരു ബിസിനസ് മൈൻഡ് ഉണ്ടാകരുത്. അവിടെ പോയാൽ അവൻ വന്നാൽ നമ്മുടെ ലാഭമല്ല വിഷയം. ഞാൻ ഇന്ന് രാവിലെ അലക്സ് പാസ്റ്ററോട് പറയുകയായിരുന്നു, മനുഷ്യൻ നിന്നെ എവിടെങ്കിലും കുറച്ചാലും ദൈവം കുറയ്ക്കത്തില്ല. അതാ വിശ്വാസം. മനുഷ്യൻ എവിടെങ്കിലും നിന്നെ കുറച്ചാലും ദൈവം കുറയ്ക്കത്തില്ലെന്നുള്ളൊരു വിശ്വാസം. പിന്നെ അവിടെ കംപ്ലൈന്റ് ഇല്ല. പ്രൈസ് ഗോഡ്. കർത്താവ് ആലയത്തിന്റെ ചുറ്റും നോക്കിയിട്ടാ കരഞ്ഞേ. കർത്താവ് അവരുടെ കഴിഞ്ഞ കാലങ്ങളെ, ഭൂതകാലത്തെ നോക്കി, പാസ്റ്റ് നോക്കിയിട്ട്, അവരുടെ പ്രസന്റ്, അവരുടെ അകത്തളങ്ങളിലേക്ക് നോക്കിയപ്പോൾ മുഴുവനും അന്ധത ബാധിച്ചിരിക്കുക. എന്നാൽ ഈ അന്ധതയ്ക്കകത്തും പാട്ട് പാടാം കേട്ടോ. ഈ അന്ധത ബാധിച്ചും നമുക്ക് പല കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യാം, പക്ഷെ അപ്പോഴും സ്റ്റിൽ ബ്ലൈൻഡ്നെസ് നമ്മളെ മൂടിക്കിടക്കുക. ബ്ലൈൻഡ്നെസ് മാറണമെങ്കിൽ മേളിൽ നിന്നൊരു പ്രകാശം അടിക്കണം. മേളിൽ നിന്നൊരു പ്രകാശം കണ്ണിലടിച്ചാലേ ഇത് താഴെ പോവും. അതിന് നിങ്ങളും ദൈവവുമായിട്ട് വ്യക്തിപരമായിട്ടിരിക്കണം. തനിച്ചിരുന്നൊരു നിലവിളിയും പ്രാർത്ഥന ഉണ്ടാകണം. ഈ സഭയ്ക്കകത്തെ ബഹളം കൊണ്ട് മാത്രം നമ്മൾ അവസാനിപ്പിക്കരുത്. ഈ ആരാധന കൊണ്ട് മാത്രം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തൃപ്തിപ്പെടുത്തരുത്. ഏകമായി ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഒരു വെളിച്ചം നമ്മുടെ മേലടിക്കും. ഈ വെളിച്ചം ആ മനുഷ്യനെ അടിച്ചത് ഞാൻ പറഞ്ഞു. സോ കർത്താവ് ചുറ്റും നോക്കുകയാ. ചുറ്റും നോക്കിയപ്പോൾ
ടോട്ടലി ബ്ലൈൻഡ്നെസ് മാത്രമല്ല, ബിസിനസ്സാണ്, പള്ളിക്കകത്ത് കച്ചവടങ്ങളാണ്. എങ്ങനെ ലാഭമുണ്ടാക്കാം, എങ്ങനെ ലാഭമുണ്ടാക്കാം? ഈ ഒരു മൈൻഡ് ആരുടെ അകത്ത് കയറിയാലും പിന്നീട് ആ മനുഷ്യൻ ജനത്തെ അല്ല സ്നേഹിക്കുന്നത്. നമ്മൾ ആളുകളെ സ്നേഹിക്കുക. പണ്ടൊരു ഭക്തൻ പറഞ്ഞത് ഇങ്ങനെയാണ്, യൂസ് മണി ലവ് പീപ്പിൾ. പക്ഷെ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്? ലവ് മണി യൂസിങ് പീപ്പിൾ, ആളുകളെ ഉപയോഗിക്കുക. പക്ഷെ അങ്ങനെയല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇത് യഹൂദ പാരമ്പര്യത്തിൽ യെരുശലേമിനെ നോക്കി യേശു കരഞ്ഞതിൻ്റെ മൂന്നാമത്തെ റീസൺ അതാണ്. ഹി ലുക്ക്ഡ് അറൗണ്ട്, ചുറ്റും നോക്കിയപ്പോൾ അവിടെ എല്ലാം ബിസിനസ്. നാലാമതായി ഹി ലുക്ക്ഡ് അഹെഡ്. ഈ അവസ്ഥയിൽ പോയാൽ വാട്ട് ഈസ് ഗോയിങ് ടു ഹാപ്പൻ നെക്സ്റ്റ് എനിക്കറിയത്തില്ല, പി സി ചെറിയാൻ പാസ് അറിയത്തില്ല. പക്ഷെ അറിയാവുന്ന ഒരുവൻ കരയുകയാ, ഇത് തുടർന്നാൽ ഈ ദേവാലയത്തിൽ ചില വർഷങ്ങളൂടെ കഴിയുമ്പോൾ തീത്തോസ് ചക്രവർത്തി ഇതിനകത്ത് കയറും. 143 ദിവസങ്ങൾ അവിടെ വലിയ പ്രതികൂലങ്ങളുണ്ടായി. 600,000 യഹൂദന്മാർ കൊല്ലപ്പെട്ടു, അതിലധികം ആളുകൾ പിടിക്കപ്പെട്ടു. ഇത് കർത്താവ് കാണുക, അവിടെ നിന്നുകൊണ്ട് കാണുകയാ. 600,000 പേരുടെ ഡെഡ് ബോഡി കർത്താവ് കാണുകയാ. ഈ ദേവാലയം എരിഞ്ഞടങ്ങുന്നത് കർത്താവ് കാണുകയാ. കുറച്ചു വർഷങ്ങളൂടെ കഴിയുമ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് കണ്ടിട്ട് കർത്താവ് വാവിട്ട് കരയുക. ഈ നാളിൽ കർത്താവ് പറയുക, ഇപ്പോൾ നിന്റെ സമാധാനത്തിനുള്ളത് നീ ഒന്നറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. Praise God. This is the best time. ഇതാ ദൈവമക്കളെ ഏറ്റവും നല്ല സമയം. ആരുടെയും സഹായം കൂടാതെ പാർക്കിംഗ് ലോട്ടിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ഇതിനകത്ത് കയറി വന്നിരിക്കാനുള്ള ആരോഗ്യം നിനക്കുള്ള സമയമാണ് ഏറ്റവും നല്ല സമയം. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ ജയം, യേശുക്രിസ്തുവിന്റെ നാമത്താൽ ജയം. വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ, അന്ധതകൾ മാറട്ടെ, ഹൃദയകാഠിന്യം മാറട്ടെ. അല്പം കൂടെ കഴിയുമ്പോൾ ഈ പള്ളിക്ക് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ യേശു പറയുക, ഈ പള്ളി നോക്കൂ ഗുരു, ഈ ആലയം എത്ര മനോഹാരിതയോടെ നിൽക്കുന്ന ഒരാലയം. ചില വർഷങ്ങളൂടെ കഴിയുമ്പോൾ ഈ ആലയം തകരാൻ പോവുകയാ. യേശു നോക്കി കരഞ്ഞ ആലയം പിന്നീട് അവിടെ ആലയമായിട്ടില്ല. ഇത്രയും വർഷങ്ങൾ കഴിയുന്നു, ഇന്നും യെരുശലേം സന്ദർശിക്കുന്നവർ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ആ പള്ളിയില്ല. അത് ജാതികളുടെ കയ്യിൽ തന്നെ ഇരിക്കുക. യേശു കരഞ്ഞെങ്കിൽ അതിനൊരു മീനിങ് ഉണ്ട്. യേശു വെറുതെ കരയത്തില്ല. യേശു നഗരത്തെ സമീപിച്ചു, അതിനെ നോക്കി എന്ത് ചെയ്യുക? കരയുക. അവർക്കെന്തുകൊണ്ടാ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാൻ കഴിയാതെ അവർ തിരസ്കരിച്ചത്? കാനോച്ചന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ശീലകൾ ചുറ്റി പള്ളിയിൽ കൊണ്ടുവന്ന കുഞ്ഞിനെ ഷിമിയോൻ എടുത്തിട്ട് പറയുക, എൻ്റെ പൊന്നുമോനെ നല്ല വിളിച്ചതെന്ന്. അച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞ ചക്കരെ കുഞ്ഞെ, അച്ഛൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഓർക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ കയ്യിലൊരു കുഞ്ഞിനെ കിട്ടിയാൽ നമ്മൾ പറയും, ചക്കരെ അപ്പനെ പോലെ ഇരിക്കുവാന്നല്ലോടാ മോഹം എന്നൊക്കെ ചോദിക്കും. പക്ഷെ ശിമയോൻ പറഞ്ഞ നാഥാ, നാഥാ, അതിന്റെ അർത്ഥം ലോർഡ്, നിന്നെ കണ്ടു ഇനി എന്നെ വിട്ടേരെ. അതിന്റെ അർത്ഥം എന്റെ ജീവൻ നിന്റെ കയ്യിലാടാ. തിരിച്ചറിഞ്ഞവരിവിടെ ഉണ്ട്, അപ്പോഴും തിരിച്ചറിയാൻ കഴിയാതെ പോയി. തിരിച്ചറിയാൻ കഴിയാതെ പോയതിന്റെ കാരണം അവരുടെ മുൻധാരണകളാണ്.
അവരുടെ എക്സ്പെക്ടേഷൻ പോലെ അല്ല കർത്താവ് പ്രവർത്തിക്കുന്നേ. നമുക്കൊരു ഫ്രെയിമുണ്ട്, നമുക്കൊരു ഫ്രെയിമുണ്ട്. ഒരു മനുഷ്യൻ മീൻ പിടിക്കുക, മീൻ പിടിക്കുമ്പോൾ അവൻ്റെ ചൂണ്ടക്കകത്ത് ഇങ്ങനെ മീൻ കയറുക, അവനിങ്ങനെ പൊക്കി നോക്കിയിട്ട് അതിനെ എടുത്ത് വീണ്ടും വെള്ളത്തിലിടുക. പിന്നെയും ചെറിയ, അപ്പോൾ ഒരാൾ ചോദിച്ചു, എടാ നീ ഇപ്പം മൂന്നാല് മീൻ നിൻ്റെ വള്ളത്തിൽ കയറി, ചൂണ്ടയിൽ കയറി, പക്ഷെ നീ എല്ലാം തിരിച്ചിടുവാമല്ലോ, അതിൻ്റെ കാരണം എന്താ? അപ്പം പറയുക, ഇതിച്ചിരി വലിയ മീനാ, എൻ്റെ ചട്ടി ചെറുതാണ്. അപ്പം നമ്മുടെ ഫ്രെയിമിനകത്ത് കയറുന്നവരെ മാത്രമേ നമ്മൾ ഉൾക്കൊള്ളത്തുള്ളൂ. ഇപ്പോഴാ ഒരു ഉണർവായി വരുന്നത്. പ്രൈസ് ഗോഡ്. നമ്മുടെ ഫ്രെയിമിനകത്തുള്ളവരെ മാത്രമേ നമ്മൾ അംഗീകരിക്കൂ, അതിനപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് പറ്റുന്നില്ല. യഹൂദനും അവൻ പ്രതീക്ഷിച്ചു ഒരു രാജാവിനെ, കൊട്ടാരത്തിൽ ജനിക്കുന്നവനെ, കഴുതപ്പുട്ടി കുട്ടിമേൽ വരുന്നവനെ അല്ല അവർ അംഗീകരിക്കാൻ, അവർ കുതിരപ്പുറത്ത് വരുന്നവനെയാ. അതിന് വിപരീതമായിട്ട് കഴുത കുട്ടിമേൽ യേശു വരുന്നു. കൊട്ടാരത്തിൽ ജനിക്കേണ്ടതിന് പകരം അവൻ കുടിലിൽ ജനിച്ചു. പ്രതീക്ഷയ്ക്ക് വിപരീതമായി ചിലത് സംഭവിക്കുമ്പോൾ നമുക്കതിനെ അംഗീകരിക്കാൻ കഴിയാതിരുന്നാൽ അതിൻ്റെ അർത്ഥം ഞാൻ വരച്ച വരയ്ക്കകത്ത് ദൈവം നിൽക്കണമെന്നോ ആത്മാവ് നിൽക്കണമെന്നോ ശഠിക്കരുത്. എന്റെ ബുദ്ധിക്കപ്പുറമായി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ ലിമിറ്റ് ചെയ്യരുത്. പ്രൈസ് ഗോഡ്. ദൈവത്തിന്റെ ആ പ്രവൃത്തിയെ നമ്മൾ എത്ര വലുതായിട്ടാ കാണണ്ടേ. നമ്മൾ പലപ്പോഴും നമുക്ക് തന്നെ അങ്ങ് അതിരിടുക, നമുക്ക് തന്നെ അങ്ങ് അതിരിടുക, നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ചുരുക്കുക. ഒരിക്കൽ ദാവീദ് പറയുന്ന ഒരു പദം ഞാൻ കേട്ടിട്ടുണ്ട്, ഓ ഞാൻ എവന്റെ കയ്യാൽ എന്ത് ചെയ്യത്തേ ഉള്ളൂ, തീരത്തേ ഉള്ളൂ. ആര് പറഞ്ഞ്? ആര് പറഞ്ഞ്? എടാ ഈ ദുരാത്മാവ് ബാധിച്ച് കുന്തോങ്ങുന്ന നടക്കുന്നവന്റെ കയ്യിൽ തീരാനാണോ നിന്നെ ഞാൻ ആടുകളുടെ ഇടയിൽ നിന്ന് തൊഴുത്തിന്ന് വിളിച്ചോണ്ട് വന്ന് ഈ പദവി തന്നിരുത്തിയത്? അങ്ങനെ ദുരാത്മാവ് ബാധിച്ചവന്റെ ചില വാക്കുകളോ ചില കുന്തങ്ങളോ കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. പ്രൈസ് ഗോഡ്. പ്രൈസ് ഗോഡ്. നിന്നെ കുറിച്ച് എനിക്ക് ഭയങ്കര നിർണയങ്ങളാ ഉള്ളത്, പദ്ധതികളാ ഉള്ളത്. നീ പിന്നെ നീ സ്വയം നിന്റെ ഭാവിയെ നീ അങ്ങ് നിയമിക്കുവാന്നോ? അങ്ങനെ നിയമിക്കരുത്. ഒരിക്കലും ഈ അബ്രഹാം ഭയങ്കര വിശ്വാസികളുടെ പിതാവാണെന്നെങ്കിലും പുള്ളി പറഞ്ഞൊരു അബദ്ധം ഞാൻ ഓർക്കുക. ഓ എലയാസർ മതി മതിയെന്നേ, ഇനി ബെത്തപ്പെടാനൊന്നും പോകണ്ട, എവൻ എൻ്റെ അവകാശിയായിട്ടങ്ങ്. ആര് പറഞ്ഞു? നിന്റെ കാലുകുത്തിയ ദേശം ഞാൻ അവകാശം തന്നതാ. ഞാൻ അവകാശം തന്നതിൻ്റെ അവകാശി നിന്റെ ദാസനല്ല, നീ അല്ലല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. നിന്നെ കൽദയോ പട്ടണത്തിൽ നിന്ന് വിളിച്ചിറക്കിയ ഞാനുണ്ട്, ഞാൻ എൽഷദായിയോ. ഇന്ന് പകൽ ഈ സഭയ്ക്കകത്ത് പദമൊന്ന് മുഴങ്ങട്ട്, എൽഷദായിയായവനാ നമ്മളെ വിളിച്ചത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മുൻധാരണകളും മുൻവിധികളും ഇങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും. ഞാനല്ല തീരുമാനിക്കേണ്ടത്. വിശ്വാസത്തിൽ പതറാതെ നിൽക്കാൻ ഞാൻ ഒരു കാര്യം ദൈവമക്കളോട് പറയാം. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും, നിങ്ങൾ എത്ര വിശ്വസിച്ചാലും, നിങ്ങൾ എത്ര ഉപവസിച്ചാലും, He works in His ways and in His time. ദൈവം എപ്പോഴും ദൈവത്തിൻ്റെ വഴികളിലൂടെയും ദൈവത്തിൻ്റെ സമയത്തേ പ്രവർത്തിക്കത്തുള്ളൂ. ഇത് കാത്തിരിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ വിശ്വാസത്തിൽ ക്ഷീണിക്കത്തില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾ ഉപവസിച്ചോ, നിങ്ങൾ ആരാധിച്ചോ, പക്ഷെ ഒരു കാര്യം, ദൈവം പ്രവർത്തിക്കും. അതെന്റെ വഴികളിലൂടെ അല്ല, അവന്റെ വഴികളിലൂടെ. അതെന്റെ സമയത്തല്ല, അവന്റെ സമയത്ത്. ദൈവം ഇങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്ന, കർത്താവ് ഇങ്ങനെ വരുമെങ്കിൽ. പക്ഷെ അവരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത്, ഒരിക്കലൊരു മനുഷ്യനുണ്ട്, അവൻ കുഷ്ഠരോഗിയ, അവൻ്റെ പേര് നയമാനെന്നാണ്.
അവൻ രഥത്തിൽ കയറിയിരുന്ന് ഇങ്ങനെ നല്ല പ്രൗഢിയിൽ വരിക. അവൻ നിരൂപിച്ചും ചിന്തിച്ചും വന്ന എന്തുവാണെന്നറിയാമോ? ഞാൻ രഥത്തിലിരിക്കുമ്പോൾ പ്രവാചകൻ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങനെ വീശുമ്പോൾ എൻ്റെ കുഷ്ഠം എന്ത് ചെയ്യും? മാറും. അങ്ങനെ പ്രതീക്ഷിച്ചാ വന്നേ. ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയാനാ. അതുകൊണ്ട് ഒന്നിലും നമ്മൾ അധികം എക്സ്പെക്റ്റേഷൻ വെക്കരുത്. ആ കുഞ്ഞുമോനെ അവൻ എന്നെ നോക്കുമെന്നും പറഞ്ഞ് ഉരുള ഉരുട്ടി കൊടുക്കരുത്. ആരും നോക്കത്തില്ലെന്ന് ഇപ്പോഴേ അങ്ങ് പറഞ്ഞേക്കണം. എൻ്റെ ദൈവമേ നോക്കത്തുള്ളൂ. മക്കളിൽ എക്സ്പെക്റ്റേഷൻ വെക്കല്ലേ. ആരിലും നിങ്ങളുടെ പ്രതീക്ഷകൾ വെക്കരുത്. ഒരുവനിൽ വെച്ചാൽ നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. ഞാൻ അനേകരുടെ കണ്ണുനീര് കാണുന്നൊരു വ്യക്തിയാണ് കേട്ടോ, അനേകരുടെ സങ്കടം കേൾക്കാൻ. ഞങ്ങളുടെ ഈ വീട് ഈ വർഷത്തെ വിസിറ്റിങ്ങിൽ പോലും ഏറ്റവും കൂടുതൽ ഞങ്ങൾ വിസിറ്റ് ചെയ്തത് രോഗികൾ, പ്രായമുള്ളവർ. ഇനിയുണ്ട് ലിസ്റ്റിട്ട് അവിടുന്ന് വന്നത്. ആരോഗ്യമുള്ളവരുടെ അടുത്തൊന്നും പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. തളർന്നു കിടക്കുന്നിടത്തും, രോഗിയായി കിടക്കുന്നിടത്തും, പ്രായമുള്ളവരിടത്തും. ഇന്നലെ ഒരു വീട്ടിൽ ചെന്നപ്പം ആ അവിടുത്തെ ദൈവദാസൻ ഇങ്ങനെ വർത്തമാനം പറയുക, എനിക്ക് യാതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ് പുള്ളി പറയുന്നത്, പക്ഷേ ഇത് കേൾക്കാൻ ഒരാളും വേണ്ടേ, അതിന് ഞാൻ ഇരുന്ന് കൊടുക്കുക. പ്രത്യേകിച്ച് ഞാൻ ഈ ചാപ്ലൈൻ കോഴ്സ് പഠിച്ചതാണ്. ചാപ്ലൈൻ കോഴ്സ് പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ലിസണർ ആയിരിക്കണമെന്നാണ്. ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ചെന്നാൽ ഫിസിഷ്യൻ അവരുടെ എല്ലാം കേൾക്കാൻ ഇരിക്കത്തില്ല. നേഴ്സ് ഭയങ്കര തിരക്കാണ്. പിന്നെ ഞങ്ങൾ ചാപ്ലിനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഇവർ ഏതാണ്ടൊക്കെ പറയുക. ഞങ്ങൾ ഓ യെസ് ഓ ഹാ സോറി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് അവിടെ ഇരിക്കുമ്പോൾ സാധാരണ ഡോക്ടേഴ്സ് പറയുന്നത് ചാപ്ലിൻ വന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അവരുടെ ബ്ലഡ് പ്രഷർ കുറയാറുണ്ടെന്നാണ്. ഇത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണ്ടേ പാസ്റ്റർ? ഇതങ്ങ് ചൂട് പിടിക്കുമല്ലേ? ഇതങ്ങ് വെച്ചിരുന്ന് ഇത് ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ? വീട്ടിലുള്ള ഒരെണ്ണത്തിനും നേരമില്ല, കാരണം എല്ലാം വാട്സപ്പിനകത്ത് തോണ്ടി തോണ്ടി ഇരിക്കുമല്ലേ. ഇപ്പൊ നമ്മുടെ ഡോക്ടർ ആരാന്നറിയാമോ? വാട്സപ്പ് ഡോക്ടറാ. ഈ അടുത്ത കാലത്ത് ഒരു ആന്റി ഒരേ ഇല പറിച്ചുകൊണ്ട് പോവുക. ഞാൻ ചോദിച്ചു എന്തുവെന്ന് പറഞ്ഞു, ഇത് വെള്ളത്തിലിട്ട് കുടിക്കാൻ നല്ലതാണ്. ഞാൻ ചോദിച്ചു ആര് പറഞ്ഞു? അത് വാട്സപ്പിൽ പറഞ്ഞെന്ന്. ബൈബിള് പറഞ്ഞാൽ കേൾക്കാത്തവര് ഇപ്പൊ വാട്സപ്പ് പറയുന്ന എല്ലാം കേൾക്കുകയാണ്. നമ്മുടെ മുൻവിധികളെ മാറ്റി, നമ്മുടെ ആത്മീയ അന്ധതകൾ മാറി, ദൈവം ഇങ്ങനെ പ്രവർത്തിക്കത്തുള്ളതല്ല. ആ രഥത്തിലിരുന്ന മനുഷ്യൻ ചിന്തിച്ചു വന്നത് കൈവീശി എന്നെ സൗഖ്യമാക്കും, പക്ഷെ വിപരീതമായിട്ട് പറയുകയാണ്, നീ രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങണം, നീ യോർദാനിലേക്ക് പോകണം, നീ അവിടെ ഏഴ് പ്രാവശ്യം മുങ്ങണം. അപ്പോൾ അവന്റെ കോപം ഇളകിയെന്ന്. അപ്പൊ അവന് കുഷ്ഠം മാത്രമല്ല, കോപമുണ്ട്. അതാ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആരാധിക്കാൻ മാത്രമല്ല പാസ്റ്ററെ ഞങ്ങൾക്ക് അറിയാവുന്നതെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതറിയണോ? ജനറൽ ബോഡി വെക്കണം. അതറിയണോ? ജനറൽ ബോഡി വെക്കണം. ഏത് ചെയറിലിരുന്ന് അന്യഭാഷ പറഞ്ഞോ അതേ ചെയറിൽ തന്നെ ഇരുന്നോണ്ട് പ്രൈസ് ഗോഡ്. ഇവിടെ അങ്ങനൊന്നും ഇല്ലാത്തതിനായി സ്തോത്രം. നമ്മൾ ശരിക്കും ആക്ട് ചെയ്യുമ്പോഴല്ല നമ്മുടെ ആത്മീയത വെളിപ്പെടുന്നത്, നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴാണ്. ഈ ആലയത്തിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴേ, ഈ അന്ന പ്രാർത്ഥിച്ചപ്പോൾ ആ പുരോഹിതൻ പറയുകയാണ്, വീഞ്ഞു കുടിച്ചിട്ട് രാവിലെ വന്ന് ബോധമില്ലാതെ അവിടുത്തെ സീനിയർ പാസ്റ്റർ പ്രാർത്ഥിക്കുന്ന ഒരു ആൻറ്റിയെക്കുറിച്ച് ഒരു കമാൻഡ് പറഞ്ഞാൽ നമ്മുടെ ആൻറ്റിമാരൊക്കെ ആണ് എന്തുമായിരുന്നു പറയുന്നേ? പിന്നെ ഏതെങ്കിലും ഒരു യോഗത്തിന് വരുമോ? നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തൊരു വാക്ക് കേട്ടാൽ അന്നേരം നമ്മുടെ മുമ്പിൽ വെച്ച് ബൈബിളിൻ്റെ സിബിഡ് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രതികരണം, എന്നാ ഞാൻ നിർത്തിയടാ, അവിടെ വെച്ച് നിർത്തും. പക്ഷെ ആ സ്ത്രീ അന്നേരവും പറയുകയാണ്, യജമാനനെ നമുക്ക് ഇഷ്ടമുണ്ടേ അങ്കിളെ, ഇഷ്ടക്കേട് വന്നാ പിന്നെ പുള്ളിക്കാരൻ അല്ലേ. പക്ഷെ ഈ സ്ത്രീ അവിടെ വെച്ചും പറയുക, യജമാനനെ യജമാനനെ, ഒരു നീച സ്ത്രീയായിട്ടെന്നെ എണ്ണല്ലേ, അതുകൊണ്ട് നീ എൻ്റെ തലയെ കൈ വെച്ചൊന്ന് പ്രാർത്ഥിച്ചു വിട്. തെറ്റിദ്ധരിച്ച മനുഷ്യനെ കൊണ്ട് തന്നെ ആ ആലയത്തിൽ വെച്ച് പ്രാർത്ഥിപ്പിച്ചേച്ചു പോയി. പിറ്റേ വർഷം അവൾ നന്മയും കൊണ്ട് ആലയത്തിൽ വരുന്നത്. നമ്മുടെ റിയൽ സ്പിരിച്വാലിറ്റി
how we are going to react when crisis comes in our life. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യും, അപ്പോഴാണ് ശരിക്കും എൻ്റെ ആത്മീയ ജീവിതത്തെ വെളിപ്പെടുന്നത്. ഇവിടെ അവൻ റിയാക്ട് ചെയ്തെന്ന് അവൻ്റെ കോപം ഇളയെന്ന നയമാൻ്റെ. അപ്പോൾ അവൻ്റെ കൂടെ നിന്നവർ പറഞ്ഞു, കോപിക്കണ്ട, പറഞ്ഞതല്ലേ, താഴോട്ട് വാ. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഞാൻ അളക്കരുത്, ദൈവത്തിൻ്റെ ശക്തിയെ ഞാൻ അളക്കരുത്. അവർക്ക് സംഭവിച്ചത് അവരുടെ മുൻവിധികളാണ്. Lack of prayer and supplication. അവർക്ക് സന്ദർശനകാലം തിരിച്ചറിയാൻ കഴിയാതെ പോയത് അവരുടെ പ്രാർത്ഥനയും നിരന്തരമായുള്ള ദൈവവുമായിട്ടുള്ള ബന്ധവും കുറഞ്ഞു. ആലയത്തിലിരുന്ന ശിമയോനും ഹന്നയും അവരെ കുറിച്ച് എഴുതിയിരിക്കുന്നത് അവർ കാത്തിരുന്നു, അവർ ഉപവസിച്ചു, അവർ പ്രാർത്ഥിച്ചു. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ ഇടപെടൽ അറിയാൻ കഴിയും, അല്ലാത്തവർക്ക് ഇത് അറിയാൻ കഴിയത്തില്ല. അവർ കർത്താവിന്റെ ഇടപെടലിനെ തിരിച്ചറിയുക മാത്രമല്ല, ആ ശിശുവിനെ അവർ തിരിച്ചറിഞ്ഞു. മറ്റു പലരും തിരിച്ചറിഞ്ഞു. അന്ധനായ ഒരു മനുഷ്യൻ ആ കടന്നു പോകുന്നവനെ നോക്കി പറയുക, ദാവീദ് പുത്ര, നിനക്ക് ചിലത് കഴിയുമെന്ന്. കുഷ്ഠരോഗികൾ തിരിച്ചറിയുക. ആരും തിരിച്ചറിഞ്ഞില്ല. അല്ല, യേശു വന്നപ്പോൾ തിരിച്ചറിഞ്ഞ ഒരു വലിയ കൂട്ടമുണ്ട്. ഒരു കൂട്ടർ പറയുകയാണ്, നിത്യജീവന്റെ മൊഴികൾ നിന്നിലുണ്ട്, നിന്നെ വിട്ടിട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല. തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം എന്നുണ്ട്. പ്രൈസ് ഗോഡ്. തിരിച്ചറിഞ്ഞവരോട് സ്തോത്രം പറയാൻ പറയണ്ട, തിരിച്ചറിഞ്ഞവരോട് ആരാധിക്കാൻ പറയണ്ട, തിരിച്ചറിഞ്ഞവരോട് പാടാൻ പറയണ്ട. അവർ തിരിച്ചറിഞ്ഞവരാ. അവർ തിരിച്ചറിഞ്ഞവരായതുകൊണ്ട് അവരെ ആരും നിർബന്ധിച്ചിട്ടല്ല അവർ ദൈവത്തെ സ്തുതിക്കുന്നത്, ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അടുത്തത് അവസാനമായി, സന്ദർശനകാലം അറിയാതെ പോകരുത്. ഞാൻ പറഞ്ഞല്ലോ അവരുടെ കഠിന ഹൃദയമാണെന്ന്. ഒരു നുറുക്കപ്പെടൽ ആവശ്യമുണ്ട്. തരിശു നിലങ്ങളെ ഇളകി മറിക്കുന്ന ഒരു നുറുക്കപ്പെടൽ. ഏറ്റവും ലാസ്റ്റ് കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നതെന്ന, കണ്ണിൽ നിന്ന് ഏറ്റവും ഒടുവിൽ കണ്ണുനീര് വന്നതെന്ന. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. വെറ്റ് ഐസ് ആൻഡ് ബെൻഡ് നീസ്. മടങ്ങാൻ രണ്ട് മുട്ടുകളും കരയാൻ രണ്ട് കണ്ണുകളും നിങ്ങൾക്കുണ്ടോ? ശത്രു ജയിക്കത്തില്ല, ശത്രു ജയിക്കത്തില്ല. ഉറപ്പായി ഞാൻ പറയാം, മടക്കാൻ രണ്ടു മുട്ടുകളും കരയാൻ രണ്ട് കണ്ണുകളും ഉണ്ടെങ്കിൽ തകർന്നു നുറുങ്ങിയുമുള്ള ഹൃദയത്തെ നിരസിക്കാത്തൊരു ദൈവമുണ്ട്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നാളുകളായി കഠിനപ്പെട്ടു പോയ ഹൃദയങ്ങൾ, അന്ധത ബാധിച്ച കണ്ണുകൾ, അറിവില്ലായ്മകൾ ബാധിച്ചിരിക്കുന്ന എല്ലാ മൂടൽ വ്യാപാരങ്ങളും തകർന്നു മാറട്ടെ. പ്രൈസ് ഗോഡ്. നുറുക്കപ്പെടാൻ തയ്യാറാകണം, ദൈവമുമ്പാകെ തകരപ്പെടാൻ തയ്യാറാകണം. അവരതിന് തയ്യാറായില്ല. അവരുടെ ഹൃദയം മേൽക്കുമേൽ എന്ത് ചെയ്തെന്നറിയാമോ? അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെ അവനെ നശിപ്പിക്കണമെന്ന് കൂടി ആലോചിച്ചു. ഒരു ഭാഗത്ത് ജനം ഹോശന്ന പാടുമ്പോൾ വേറൊരു ഭാഗത്ത് എങ്ങനെ നശിപ്പിക്കണം? ഞാൻ ഒരു കാലയളവിൽ ഒരു സങ്കീർത്തനം മാത്രം വായിച്ചുകൊണ്ട് നടന്നായിരുന്നു. ആ സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ട് നശിപ്പിക്കല്ലേ, നശിപ്പിക്കല്ലേ, ദൈവമേ നശിപ്പിക്കല്ലേ. ചിലരങ്ങ് തയ്യാറായി നിൽക്കുക, ചിലരതിനായിട്ടങ്ങ് ഇറങ്ങി നിൽക്കുക. അങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഒരു സങ്കീർത്തനെ നമുക്ക് പാടാൻ പറ്റും, നശിപ്പിക്കരുത് എന്ന രാഗമാണ്. പ്രൈസ് ഗോഡ്. നശിപ്പിക്കരുതേ എന്ന്, നശിപ്പിക്കുവാൻ ഒരു ഭാഗത്ത് കൂടി ആലോചനകൾ നടക്കുകയാണ്, മറുഭാഗത്ത് പ്രിപ്പറേഷൻ ഒരുങ്ങുകയാ. എന്തിനാന്നറിയാമോ? പെസഹായുടെ കുഞ്ഞാട് അറക്കപ്പെടാ, ആടൊരുങ്ങിക്കൊണ്ടിരിക്കുക. പെസഹായുടെ ടു സ്ലെയിൻ ഓൺ ദ ക്രോസ് എ ലാംബ് ഫർ
ഫോർ ദ പാസ് ഓവർ. ആ പെസഹായ്ക്ക് ഒരു ലാമ്പ് ഒരുങ്ങുകയാ വേറൊരു ഭാഗത്ത്. ഹൗ ടു ഡിസ്ട്രോയ്, എങ്ങനെ അവനെ നശിപ്പിക്കണം. എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, ആ പദ്ധതികൾ തകർന്നു പോകും, ദൈവത്തിൻ്റെ പദ്ധതി നടക്കും. ദുഷ്ടന്റെ പദ്ധതികൾ തകർന്നു പോകും, ദൈവത്തിൻ്റെ പദ്ധതികൾ നടക്കും. എത്ര ശക്തമായ ദൈവാലോചനയായിരുന്നു. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഫ്രീ ടൈം ആകുമ്പോൾ ഈ മെസ്സേജ് വീണ്ടും നിങ്ങൾ കേൾക്കണം, ഒന്നോ രണ്ടോ ആവർത്തി കേൾക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്കിത് മുഴുവനായിട്ട് ഗ്രഹിക്കാൻ കഴിയത്തുള്ളൂ. എല്ലാവരും ആഘോഷിക്കുന്നു ഓശന്ന, പക്ഷെ ഒരുത്തൻ കരയുന്നു. ഹല്ലേലൂയ. അവൻ ഭൂതകാലം നോക്കി, വർത്തമാനകാലം നോക്കി, ഭാവികാലം നോക്കി, ചുറ്റും നോക്കി. ഓ, ഒരു ഭാഗത്ത് യാഗമാകാനുള്ള ഒരുക്കം, മറുഭാഗത്ത് നശിപ്പിക്കാനുള്ള ഗൂഢാലോചന. ഹോ പ്രൈസലോ. സന്ദർശനകാലം പലരും അറിഞ്ഞില്ല, പക്ഷെ പാവപ്പെട്ട ആട്ടിടയന്മാരറിഞ്ഞു. സന്ദർശനകാലം വിദ്വാൻമാരറിഞ്ഞു. സന്ദർശനകാലം സിമിയോൻ അറിഞ്ഞു. സന്ദർശനകാലം ഖന്ന അറിഞ്ഞു. യെരുശലേമിനെ സന്ദർശിച്ചു എന്ന് നവോമി അറിഞ്ഞു. നവോമി അറിഞ്ഞു. പ്രിയരെ, ഒരു സന്ദർശനകാലമുണ്ട്. അത് തിരിച്ചറിയാൻ തക്കവണ്ണം നിന്റെ കണ്ണുകളുടെ തിമിരമൊന്ന് പോകേണ്ടതിന്, നിന്റെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടതിന് ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചെല്ലാവരും ദൈവത്തോടെ പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നോട് ദൈവം ഇടപെട്ടു, എന്നോട് ദൈവം സംസാരിച്ചു എന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറപ്പുള്ളവരെല്ലാം ആ കരം ഒന്ന് ഉയർത്തിപ്പിടിച്ച് ആ കരം താക്കരുത്. നല്ല കർത്താവേ, നിന്റെ അഭിഷിക്തന്മാരെ ഞങ്ങളുടെ മധ്യ അയച്ചു. ബുധനാഴ്ച മടങ്ങിപ്പോകേണ്ടിയവരാണ്, മാതൃസഭയിൽ ആരാധിക്കേണ്ടിയവരാണെങ്കിലും ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളുടെ മധ്യയെ ദൈവം അയച്ചു. ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. ഇന്ന് പോയി ഞങ്ങളോട് ഇടപെട്ട ദൂതുകൾ, ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങൾ ഞങ്ങൾ പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. കർത്താവേ, നിന്റെ സമയത്തിനായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ഒരു പ്രേമിനകത്ത് ഞങ്ങൾ ഒതുങ്ങിപ്പോകാതെ, ഓ ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ്, ദൈവത്തിൻ്റെ ടൈം അറിഞ്ഞ്, ദൈവസന്നിധി ജീവിപ്പാൻ നിന്റെ മക്കളെ എല്ലാവരെയും സഹായിക്കണമേ. നിന്റെ അഭിഷക്തന്മാരെ രണ്ടുപേരെ കുടുംബങ്ങളായിട്ട് അനുഗ്രഹിക്കുന്നു. അപ്പാ, ലൈവിൽ കാണുന്നവർ, തുടർന്ന് ഈ മെസ്സേജ് വീണ്ടും കേൾക്കുന്നവരെ എല്ലാം ഒരുമിച്ച് ദൈവം അനുഗ്രഹിക്കും. മുഴുമകുത്വം അങ്ങയ്ക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ. ഒരിക്കലൂടെ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കുമല്ലോ. തിരക്കുകളുടെ നടുവിൽ ഞങ്ങളുടെ മധ്യയെ വന്ന് വളരെ ആരമായി ശുശ്രൂഷിച്ച കത്തുദാസൻ പ്രിയ ജോയി തോമസ് ബാഷോടും പ്രിയപ്പെട്ട അലസ് ബാഷോടും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളെ ഓർത്തും പ്രത്യേകം പ്രാർത്ഥിക്കുക. ഞങ്ങളും തീർച്ചയായിട്ട് പ്രാർത്ഥിക്കും. നാളെ വൈകിട്ട് നമ്മുടെ കൊന്നക്കലെ മോനിച്ചായൻ്റെ വീട്ടിൽ സുജോയുടെ കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനോടുള്ള ബന്ധത്തിലുള്ള യോഗം നടക്കുകയാണ്. എല്ലാ ദൈവമക്കളും കടന്നു വന്ന് ആ യോഗത്തിൽ സംബന്ധിപ്പാൻ ഓർപ്പിക്കും. ചൊവ്വാഴ്ച പകൽ നമ്മുടെ രാജൻ ലത വീട്ടിൽ, ലതയുടെ വീട്ടിൽ ലേഡീസിൻ്റെ മീറ്റിംഗാണ്. കുറേ ആഴ്ചകളായിട്ട് നമുക്ക് ലേഡീസിൻ്റെ മീറ്റിംഗ് വെക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ചൊവ്വാഴ്ച ലേഡീസ് മീറ്റിങ്ങിൽ എല്ലാവരും വരണം. നമ്മുടെ സഹോദരി ബിനി സിസ്റ്റർ വളരെ നന്നായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. താനും രജിബറും കൂടെ ഒന്നാം തീയതി അവർ യു കെയിലേക്ക് പോകുന്നത് കൊണ്ട് ആ ചുമതലയും തൽക്കാലത്തേക്ക് നമ്മൾ ലതയെ ഏൽപ്പിക്കുകയാണ്. എല്ലാവരും ചൊവ്വാഴ്ച ലതയുടെ വീട്ടിൽ നടക്കുന്ന ലേഡീസ് മീറ്റിംഗ് വന്ന സംബന്ധിപ്പാൻ ഓർപ്പിക്കുന്നു. വെള്ളിയാഴ്ച നമ്മുടെ ഹോളി വെച്ച് ഉപവാസവും പ്രാർത്ഥനയുമുണ്ട്. ഈ വെള്ളിയാഴ്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും പഠിത്തമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ വീട്ടിൽ പാവ കളിക്കാനും വാട്സപ്പ് കാണാൻ ഇരുത്താതെ എല്ലാ മാതാപിതാക്കളും വെള്ളിയാഴ്ച യോഗത്തിനായിട്ട് കൂട്ടിക്കൊണ്ടുവരുവാൻ വിശേഷം ഓർപ്പിക്കുന്നു. ജോബി വന്നിട്ടുണ്ടല്ലോ, ജോജിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടല്ലോ, എല്ലാവരെയും വന്ദനം ചെയ്യുന്നു.
ജോബിയുടെ കുഞ്ഞിനായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് മനെ? ഇപ്പം ഒത്തിരി കുറവുണ്ട്. ദൈവമക്കൾ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. മുരിപ്പേലെ മോൻ വന്നിട്ടുണ്ടല്ലോ. എല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ഒരുമിച്ച് കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. IELTS പരീക്ഷയുള്ളവരുണ്ട്, OET പരീക്ഷയുള്ളവരുണ്ട്. അടുത്ത ആഴ്ച ചിങ്കപ്പുറത്തെ യോഗം അടുത്ത ആഴ്ച, അടുത്ത ചൊവ്വാഴ്ചയാണ്, പകലാണത്. അത് ലേഡീസ് മീറ്റിംഗ് അല്ല, സഭയുടെ യോഗമാണ്, പകലത്തെ യോഗം. ഓക്കെ ഓക്കെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കിപ്പോൾ സൺഡേ സ്കൂളിൻ്റെയും വൈപ്പയുടെയും LM വാർഷികം വരുന്ന ഞായറാഴ്ച സഭായോഗത്തോട് ചേർന്ന് നടക്കുകയാണ്. ഒരു 11 മണിയാകുമ്പോൾ സഭായോഗം അവസാനിപ്പിച്ച് ചേർന്ന് നമ്മൾ സൺഡേ സ്കൂൾ വൈപ്പ് LM വാർഷികം നടക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങൾ വാങ്ങുന്നതിൽ സെക്രട്ടറിമാരും ഹെഡ് മാസ്റ്ററുമൊക്കെ ഉത്സാഹിക്കുക. അധ്യാപകരുമായിട്ട് ആലോചിച്ച് കുഞ്ഞുങ്ങളെ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ പ്രോഗ്രാമിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ ഉറപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ആഹാരം, നമ്മുടെ ജോയിച്ചായൻ അമേരിക്ക എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് തനിക്ക് 80 വയസ്സായി. എന്നെക്കൊണ്ട് ഫോണിൽ കൂടെ പ്രാർത്ഥിപ്പിച്ചിരുന്നു. ഞാൻ പറഞ്ഞു 80 വയസ്സെന്നുള്ള ഒരു പൂർണ്ണതയുള്ള ആയുസ്സാണ്, ഇനിയൊരു 10 വർഷം കൂടെ കർത്താവ് തരാൻ പോവുകയാണ്. പക്ഷേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വാർഷികത്തിൻ്റെ ആഹാരം വച്ചാൽ നേക്കാൻ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, പക്ഷേ നടത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വാർഷികത്തോടുള്ള ആഹാരം നടത്തുന്നത് നമ്മുടെ എഡമണ്ടിലെ ജോയിച്ചാനാണ്. ജോയിച്ചാനും വരാൻ കഴിയത്തില്ലല്ലോ, അദ്ദേഹം അമേരിക്കയിലാണെങ്കിൽ ഈ ലൈവിനകത്തുണ്ട്. ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച ഈ 10:30 11:00 പാമ്പേണ്ടി ആരും വരല്ല. യോഗം കഴിഞ്ഞ് ഒന്നിച്ച് ആഹാരം കഴിച്ച് കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് മാത്രമേ പോകാവൂ എന്ന് ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഹോളിൻ്റെ അങ്ങേ സൈഡ് കുറച്ച് കെട്ടാതുണ്ടായിരുന്നു, അതെല്ലാം കെട്ടി തേച്ചു. നമ്മുടെ തോട് സൈഡ് തേച്ചതല്ലായിരുന്നു, അതെല്ലാം തേച്ചു. അങ്ങനെ കുറേ അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ വൈകിട്ട് യോഗം, നാളെ കഴിഞ്ഞ് പകരം എല്ലാമിൻ്റെ യോഗം, വെള്ളിയാഴ്ച യോഗം, എല്ലാത്തിനും വന്ന് സംബന്ധിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹം കരുതിച്ച് പാട്ട് പാടുന്ന അവസരത്തിൽ സ്തോത്ര വഴിപാട് അർപ്പിക്കുകയും സഹോദരിമാർ തമ്മിൽ തമ്മിലും സഹോദരന്മാർ തമ്മിൽ തമ്മിലും ചുംബനം ചെയ്യുവാനും ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലെസ് യു. ബാബുപാഷയുടെ മോടെ കല്യാണം വരുന്ന ഞായറാഴ്ച ഉണ്ട്, അതുകൊണ്ടാണ് ക്ഷണിക്കാഞ്ഞത്. 4-ാം തീയതിയാണ്, 31-ാം തീയതി ഞായറാഴ്ച കല്യാണത്തിന് പാനുള്ളവരെ ക്ഷണിക്കുന്നതായിരിക്കും. ഓർപ്പിക്കുന്നു. ഓക്കെ, ഓർപ്പിച്ചതിന് നന്ദി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഓക്കെ. ബുദ്ധിമാന്മാർ പലർ വീണിടുന്നേ, ദൈവശക്തി തേജിച്ചവർ ഓടിടുന്നേ. ബുദ്ധിമാന്മാർ പലർ വീണിടുന്നേ, ദൈവശക്തി തേജിച്ചവർ ഓടിടുന്നേ. ലോകമോഹങ്ങൾ കാതിരര തീരുന്നതാ ഒരുങ്ങീടാ, ലോകമോഹങ്ങൾ കാതിരര തീരുന്നതാ ഒരുങ്ങീടാ. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവത് താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവത് താമസമേറെയില്ല. മേഘാരുടെ നായി വന്നിടുമേ, 10,000 പേർകളിൽ സുന്ദരൻ താൻ. മേഘാരുടെ നായി വന്നിടുമേ, 10,000 പേർകളിൽ സുന്ദരൻ താൻ. തന്റെ കോമേള രൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങീടാ, തന്റെ കോമേള രൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങീടാ. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൽ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൽ താമസമേറെയില്ല.
മാലിന്യ പെട്ടിടാതോടിടുക ബാണവാളൻ വരവെച്ച മടുത്തുപോയി മാലിന്യ പെട്ടിടാതോടിടുക ബാണവാളൻ വരവെച്ച മടുത്തുപോയി മണിയാറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിയിടാം മണിയാറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിയിടാം വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ ഭൂകമ്പം പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നു യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ ഭൂകമ്പം പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നു രാജ്യം രാജ്യങ്ങളോടത്തു തുടങ്ങിയല്ലോ ഒരുങ്ങിയിടാം രാജ്യം രാജ്യങ്ങളോടത്തു തുടങ്ങിയല്ലോ ഒരുങ്ങിയിടാം വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവാതിൻ താമസമേറെയില്ല വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവാതിൽ താമസമേറെയില്ല ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിയിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിയിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ജനം പേടിച്ചു നിർജീവരായിരുന്നേ ഒരുങ്ങിയിടാം ജനം പേടിച്ചു നിർജീവരായിരുന്നേ ഒരുങ്ങിയിടാം വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവതിൽ താമസമേറെയില്ല പ്രിയൻ വരുവാതിൽ താമസമേറെയില്ല തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം പെട്ടിടാതോടിടുക മണവാളൻ വരവെറ്റ മടുത്തു പോയി പെട്ടിടാതോടിടുക മണവാളൻ വരവേറ്റ മടുത്തുപോയി മണിയാറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിയിടാം മണിയാറയിൽ പോയി നാം ആശ്വസിപ്പാൻ ഒരുങ്ങിയിടാമൻ വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം പ്രിയൻ വരുവാതിൽ താമസമേറെയില്ല അമൻ വിശുദ്ധിയ തികച്ചു നാം ഒരുങ്ങി പ്രിയൻ വരുവാതിൽ താമസമേറെയില്ല വിഭാഗം ദൈവം അനുവദിക്കുന്ന പക്ഷം 2024 ഏപ്രിൽ മാസം 4-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10:30 പാമ്പാടിയിൽ വെച്ച് ആശീർവദിക്കപ്പെടുന്നു. അടുത്ത ആഴ്ചയിൽ കല്യാണത്തിന് പോകേണ്ടവരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ദൈവമകൾ ഓർത്ത് പ്രാർത്ഥിക്കുക. അടുത്ത ചൊവ്വാഴ്ച ചീങ്കപ്പുറത്തെ ഗ്രേസിമാമയുടെ ഭവനത്തിൽ പകല് നമ്മുടെ സഭയുടെ യോഗമുണ്ട്. രാത്രി അവിടെ ചെന്നിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പകല് യോഗമുണ്ട്. പരീക്ഷയുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് ജോയിച്ചാനെ ഓർത്ത് പ്രാർത്ഥിക്കാം. തിങ്കളാഴ്ച ഈ തിങ്കളാഴ്ച മോനിച്ചാൻ്റെ വീട്ടിൽ, ചൊവ്വാഴ്ച അല്ലതയുടെ വീട്ടിൽ, വെള്ളിയാഴ്ച ഹോളിൽ എല്ലാ പ്രാർത്ഥനകളും ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ
നീലകറ്റുകാവിലെ കഴിഞ്ഞ 4-5 വർഷമായി അടഞ്ഞു പോയ ഹോള് ഏതാണ്ട് 7.5 ലക്ഷം രൂപ മുടക്കി പുതുക്കിപ്പണത്. ഈ വരുന്ന ശനിയാഴ്ച രാവിലെ അവിടെ നമ്മൾ ആരാധന വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും 30-ാം തീയതി ശനിയാഴ്ച നടക്കുന്ന യോഗത്തിൽ ഇവിടുന്ന് മാക്സിമം ആളുകൾ വന്ന് സംബന്ധിക്കണം. കറക്റ്റ് 10 മണിക്ക് ആരംഭിച്ച് 12 മണിയാകുമ്പോൾ ആ യോഗം അവസാനിച്ച് അവിടുന്ന് നമുക്ക് ആഹാരവും കഴിച്ച് മടങ്ങിപ്പോരുവാൻ കഴിയും. എല്ലാവരും വന്ന് സംബന്ധിപ്പാൻ ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സെൻറ്ററിൽ മുക്കടയിൽ ഒരു സഹോദരി മരിച്ചിട്ടുണ്ട്, നാളെ അടക്കമാണ്. ഓർത്ത് പ്രാർത്ഥിക്കുക, വന്ന് സംബന്ധിക്കാൻ കഴിഞ്ഞ് വന്ന് സംബന്ധിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ പ്രിയപ്പെട്ട പിതാക്കന്മാരിലൊരാൾ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുമല്ലോ വേഗത്തിൽ. കുഞ്ഞുമനുചായൻ പ്രാർത്ഥിച്ച അങ്ങയുടെ സാന്നിധ്യം വാസമായി കർത്താവെ അനുഭവിപ്പാൻ്റെ ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തിനായി ഞങ്ങൾ നന്ദിയോടങ്ങി വാഴ്ത്തുന്നു കർത്താവെ. ഇത്രത്തോളം ഞങ്ങളെ നടത്തിയ ദൈവം, ഞങ്ങളെ കരുതിയ ദൈവം, ഹാലേലൂയ ഹാലേലൂയ. ഞങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരെന്ന് ലോകം വിധി എഴുതിയ പലരും കർത്താവെ വിവിധ സാഹചര്യങ്ങളിൽ ലോകത്തിൽ നിന്ന് പട്ടുപോയപ്പോൾ നിന്റെ മക്കളാവുന്ന ഞങ്ങളെ എവിടെവിടങ്ങളായി എൻ്റെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ നിർത്തിയിരിക്കുന്നു എന്നുള്ള ബോധത്തോടുകൂടെ പിന്നെയും സഭയായി അങ്ങയുടെ സാക്ഷ്യം വഹിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇന്ന് മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ ആലോചന കർത്താവെ പ്രസ്താവിച്ച ദൈവദാസന്മാരെ ദൈവകൃപ കൊണ്ട് നിറയ്ക്കണേ കർത്താവെ. ഹാലലൂയ. കർത്താവിൻ്റെ ദാസൻ ബി സി ജനയ ഭാഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ നിർത്തണമേ. ആലോചനയാൽ നിറച്ചതിനാൽ സ്തോത്രം. ഈവരെന്ന വിശ്വസ്തയോടെ എൻ്റെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കർത്താവ് പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. താഴെ നമുക്ക് ലേലമുണ്ട്, ലേലത്തിൽ കൂടെ പങ്കെടുത്തിട്ട് പോകാവൂ. കർത്താവെ, ഞങ്ങളുടെ മേശമേൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്ന സ്തോത്ര വഴിപാടുകൾ, മനഃപൂർവ്വദാനങ്ങൾ, ദശാംശങ്ങൾ എല്ലാത്തിനുമായി ദൈവത്തെ സ്തുതിക്കുന്ന ഞങ്ങളുടെ ജനത്തിൻ്റെ എല്ലാ ഇല്ലായ്മകൾ, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം മാറ്റി ഫീസ് കൊടുക്കാൻ സമയമായ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, ലോൺ അടയ്ക്കാനുള്ളവരുണ്ട്, ഭവനങ്ങൾ പണിയുന്നവരുണ്ട്. എല്ലാവരും ഞങ്ങൾ ദൈവകരങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കൊന്നകലെ ചിക്കു യാത്ര ചെയ്ത് ക്ഷേമത്തോടെ അങ്ങ് ചെന്നല്ലോ. ഞങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സിജൻ്റെ ഭാര്യ സിന്ധു ക്ഷേമത്തോടെ അങ്ങ് ചെന്നല്ലോ. എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ യാത്രയാകുന്നവർ, പ്രഗ്നൻസി ആയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് ദൈവത്തിന് വിടുതലയക്കും. എല്ലാത്തിനും മഹത്വം പങ്കെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ കരമുയർത്തി ഒരു ലൈൻ പാടി ദൈവത്തെ സ്തുതിക്കുമല്ലോ. മഹോന്നത പാരേ വന്ദനം നിനക്കാമേ. ഓ മനസ്സാലി ഉടയ മഹോന്നത പാരേ വന്ദനം നിനക്കാമേ. വിരാദവണം തന്നെ മഹിമയുള്ള സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നമ്മെ നിർത്തുവാൻ കഴിവുള്ള പിതാവായ ദൈവത്തിൻ്റെ മഹാസ്നേഹവും ആടുകളുടെ പരിയടനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധ ആത്മാവിൻ്റെ കൂട്ടായ്മയും നിരന്തരമായ കാവല് സൂക്ഷിപ്പും നമ്മെല്ലാവരോട് കൂടെ, ഭൂലോകമെങ്ങും ചെറിയ പ്രസംഗ വിശുദ്ധന്മാരോട് കൂടെ ഇപ്പോഴും എപ്പോഴും നമ്മുടെ കർത്താവിൻ്റെ വരുവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഈ പകലും നമുക്ക് കർത്താവ് മുഖാന്തരം ജയം തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. പ്രത്യേകം പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് വന്നാൽ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സമാധാനത്തോടെ പോകാം. സഹോദരന്മാരെ കഥകഞ്ചിലൊക്കെ അടച്ച് പോകുവാനായിട്ട് ഓർപ്പിക്കുന്നു. നിർബന്ധമായിട്ട് സൺഡേ സ്കൂൾ അധ്യാപകരെ, വൈപ്പയുടെ ചുമതല വഹിക്കുന്നവരെ, എല്ലാം എൻ്റെ ചുമതലയുള്ളവർ ഇവിടെ നിന്നിട്ടേ പോകാമെന്ന് ഓർപ്പിക്കുന്നു. വളരെ അത്യാവശ്യമായ ചില കാര്യം പറയുവാനായിട്ട് കൊയറുകാരോട്, ഈ കർത്തൃമേശ കഴിച്ചവർക്ക് കൊടുത്താട്ട് വേഗത്തിൽ മുൻപോട്ട് വന്ന സഹോദരി സഹോദരന്മാർ കർത്തൃമേശയുടെ പങ്കാളിയായിക്കും.